ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशकारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ഇന്ന് ഭക്തിരസാമൃത സിന്ധു അഞ്ചാമത്തെ സെഷൻ. അപ്പൊ ഇന്ന് 3, 4, 5 ഈ 3 അധ്യായങ്ങളും ഒരുമിച്ച് പഠിക്കുകയാണ് ചെയ്യുന്നത്. 3-ാമത്തെ അധ്യായം ഭക്തിയുത സേവനം കൈക്കൊള്ളാൻ ആർത്ഥിക്കുന്നവന്റെ യോഗ്യത. ഭക്തിയുത സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെല്ലാം യോഗ്യതയുണ്ടായിരിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ സെഷനായിട്ട് പറയുന്നത്. പിന്നെ രണ്ടാമത്തേത് ഭക്തിയുത സേവനം മുക്തിക്കും അപ്പുറമാണ്. അതായത് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവർ ഭഗവാനിൽ ലയിക്കുക എന്നുള്ള, അതായത് ഭൗതികതയിൽ നിന്നുള്ള മോചനമായിട്ടുള്ള ആധ്യാത്മികതയിൽ ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാനും കൂടെ ആഗ്രഹിക്കുന്നില്ല. കാരണം ലയിക്കുന്നതോടുകൂടി അവരുടെ അസ്തിത്വം ഇല്ലാതെയാകുന്നു. പക്ഷെ ഭക്തന്മാർ അതും കൂടി ആഗ്രഹിക്കുന്നില്ല. പിന്നെയോ അവർ സദാസമയവും ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ 5-ാമത്തെ അധ്യായം ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. പരിശുദ്ധി എന്ന് പറയുമ്പോൾ ഈ അധ്യായത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് ആർക്കെല്ലാം ഭക്തിയുത സേവനത്തിലൂടെ വൈഷ്ണവനായിട്ട് ഉയരാൻ സാധിക്കുന്നു, അതിനെന്തെങ്കിലും കാറ്റഗറി ഉണ്ടോ, അതായത് ബ്രാഹ്മണനായിട്ട് ജനിച്ചവർക്ക് മാത്രമേ ചെയ്യാൻ പാടുകയുള്ളൂ, അങ്ങനെയെല്ലാം ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ അത് 5-ാമത്തെ അധ്യായത്തിൽ. അപ്പോൾ 3, 4, 5 അധ്യായങ്ങൾ ഈ സെഷനിൽ ഒരുമിച്ച് പഠിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് സാധനാഭക്തിയെ കുറിച്ചാണ് വിശദീകരിച്ചത്. കഴിഞ്ഞ ക്ലാസ്സിൽ സാധനാഭക്തിയുടെ 2 വിഭാഗമാണ്, വൈദി ഭക്തിയും രാഗാനുഗ ഭക്തിയും. വൈദി ഭക്തി എന്ന് പറയുമ്പോൾ ആരാണ് പറയുക? വൈദി ഭക്തി ഹരേ കൃഷ്ണ. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നു, പക്ഷെ ഭഗവാനോട് പ്രത്യേകിച്ച് സ്നേഹം അങ്ങനെ അത്ര ഒന്നും ആയില്ല. അതെ, വിധി നിഷേധങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമുള്ള സാധനാഭക്തികൾ ചെയ്തുകൊണ്ട് മുന്നേറാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തി. പക്ഷെ ഭഗവാനോട് അങ്ങനെ പ്രത്യേകിച്ച് അടുപ്പമൊന്നും മനസ്സിൽ രൂപപ്പെട്ടിട്ടില്ല, അങ്ങനെയുള്ള വ്യക്തി. പക്ഷെ എങ്കിലും ചിട്ടയോടുകൂടി സാധനകൾ ചെയ്യുന്ന വ്യക്തിയെ വൈദി സാധനാഭക്തി എന്ന് പറയുന്നു. രാഗാനുഗ സാധനാഭക്തി എന്ന് പറയുമ്പോൾ ഭഗവാനോട് സ്വാഭാവികമായി പ്രേമം തോന്നുകയും പ്രേമത്തോടുകൂടി സേവനം നടത്താൻ ഉത്സുകനാവുകയും ചെയ്യുക. അതെ, സാധനാഭക്തൻ തന്നെയാണ്. പക്ഷേ സാധനകൾ ചെയ്യാൻ ആരംഭിക്കുന്നതോടു കൂടി തന്നെ ആ ഭക്തന്റെ മനസ്സിൽ ഭഗവാനോടുള്ള ആകർഷണം, ആസക്തി രൂപപ്പെടുന്നു. അങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ വളരെയധികം താല്പര്യവും ഭഗവാനോട് പ്രത്യേകമായ ആ ഒരു പ്രേമ ഭക്തി വളരാൻ തുടങ്ങുകയും ചെയ്യുന്ന ഭക്തന് രാഗാനുഗ സാധനാഭക്തൻ എന്ന് പറയുന്നു. അപ്പോൾ ഇത് രണ്ടുമാണ് സാധനാഭക്തിയിലെ 2 വിഭാഗങ്ങൾ. സാധനാഭക്തി എന്ന് പറയുമ്പോൾ തന്നെ ചിട്ടയോടുകൂടി വിധി നിഷേധങ്ങളെല്ലാം അനുസരിച്ച് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം സാധനകൾ ചെയ്തുകൊണ്ട് ഭഗവാന്റെ പ്രേമഭക്തിയിലേക്ക് ഉയരാൻ പരിശ്രമിക്കുകയാണ്. പക്ഷെ അതിൽ 2 വിഭാഗമുണ്ട്. ഒന്ന് ചിട്ടയോടുകൂടി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുന്നോട്ട് വരാനായിട്ട് പരിശ്രമിക്കുന്നവർ, പക്ഷെ അവരുടെ മനസ്സിൽ ഇപ്പോഴും ഭൗതികതയുണ്ട്. അതുകൊണ്ട് അവർക്ക് ഭഗവാനോട് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള സ്നേഹം വന്നിട്ടില്ല. എന്നാൽ രാഗാനുഗ ഭക്തിയിലുള്ളവർ അവർ സാധനകൾ ചെയ്തുകൊണ്ടിരിക്കുകയും അതിനോടൊപ്പം ഭഗവാന്റെ പെട്ടെന്നുള്ള ആകർഷണം അവരിൽ രൂപപ്പെടുകയും ചെയ്തവർ. അങ്ങനെയുള്ള
വൈധി, രാഗാനുഗ ഭക്തി, 2 വിധത്തിലുള്ള സാധനാഭക്തികൾ ആണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ഇനി അങ്ങനെയുള്ള ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ ആരാണ് യോഗ്യരായിട്ടുള്ളവർ? എന്തെങ്കിലും അതിന് ആ യോഗ്യതയ്ക്ക് എന്തെങ്കിലും കാറ്റഗറി ഉണ്ടോ? ആർക്കെല്ലാം ഭക്തിയുത സേവനങ്ങൾ ചെയ്യാം, അതിന് സാധിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആർക്കെല്ലാം ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന്. യഹ കേനാപ്യ അതിഭാഗ്യേന ജാത ശ്രദ്ധോസ്യ സേവതേ നാദിസക്തോ ന വൈരാഗ്യ ഭാഗ അസ്യം അധികാര്യ അസൗ. ഭക്തന്മാരുമായുള്ള മുൻ സഹവാസത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഉത്ബോധനത്തിലൂടെ ഭഗവാനെ സേവിക്കുന്നതിൽ വിശ്വാസം വളർത്തിയ വ്യക്തി, ഭൗതിക വസ്തുക്കളോട് അത്ര അടുപ്പമില്ലാത്തവനും എന്നാൽ ഭൗതികതയിൽ നിന്നും പൂർണ്ണമായും പിരിയാത്തവനും വൈദിക ഭക്തിക്ക് യോഗ്യനാണ് എന്നാണ് രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവിന്റെ 1-ാമത്തെ ഭാഗത്തിൽ 2-ാമത്തെ അധ്യായം 14-ാമത്തെ ശ്ലോകം. അതായത് ഭക്തന്മാരുമായുള്ള സഹവാസം അത് നിർബന്ധമാണ്. ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം നിർബന്ധമാണ്. കാരണം ആ സഹവാസത്തിലൂടെയാണ് നമുക്ക് ഭക്തി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എപ്പോൾ നമ്മുടെ അസോസിയേഷൻ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം ഇല്ലാതെയാകുന്നോ, നമ്മുടെ മനസ്സിൽ നിന്ന് ഭക്തിയും ക്രമേണ ഇല്ലാതെയാകും. കാരണം ഭൗതികതയുടെ ആകർഷണം അത്രമാത്രം ശക്തമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ സദാസമയവും ഭക്തന്മാരുമായിട്ട് എന്തെങ്കിലും വിധത്തിൽ അടുപ്പത്തിൽ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അസോസിയേഷൻ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അങ്ങനെ ഭക്തന്മാരുമായിട്ടുള്ള സഹവാസത്തിലൂടെ ഭഗവാനെ സേവിക്കുന്നതിൽ വിശ്വാസം വളർത്തിയ വ്യക്തി, ആദൗ ശ്രദ്ധ തഥാ സാധുസംഗ, പിന്നീടാണ് ഭജനക്രിയ. അപ്പോൾ ഭഗവാനിലുള്ള വിശ്വാസത്തോടുകൂടി ഭക്തന്മാരുമായിട്ടുള്ള സഹവാസത്തോടുകൂടി ഭഗവാന്റെ സേവനങ്ങളെല്ലാം ചെയ്ത് ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസം, മനസ്സിൽ വിശ്വാസമുണ്ട്, ഭഗവാനെ സേവിക്കുന്നതാണ് ഉത്തമമായിട്ടുള്ള പ്രവൃത്തി എന്നുള്ള വിശ്വാസമുണ്ട്. അങ്ങനെ വിശ്വാസം വളർത്തിയ വ്യക്തി, പക്ഷേ അദ്ദേഹത്തിന് 2 കാര്യങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെയുള്ള ഭക്തി ഭൗതികതയിൽ നിന്ന് പിരിഞ്ഞിട്ടുമില്ല, എന്നാൽ ഭൗതികതയോട് ആസക്തിയുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അതായത് ഭൗതിക വസ്തുക്കളോട് അത്ര അടുപ്പമൊന്നുമില്ല. കാരണം അങ്ങനെ ഒരു ആകർഷണം ഭൗതിക വസ്തുക്കളിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടാകുന്നില്ല. എങ്കിലും ഭൗതികതയിൽ നിന്ന് പൂർണ്ണമായും പിരിയാത്തവനുമാണ്. അതായത് ഭൗതികതയോടുള്ള ആകർഷണം, അതായത് തന്റെ ബന്ധുമിത്രാദികളോടുള്ള അടുപ്പം മുതലായവ കാര്യങ്ങൾ അവയെ വിട്ടിട്ടുമില്ല. എന്നാലോ ഭൗതികത എന്നുള്ള ആ ഒരു ഭോഗൈശ്വര്യ പ്രസക്താനാം എന്ന് പറയില്ലേ ഭഗവത്ഗീതയിൽ, ഭോഗത്തിനോടും ഐശ്വര്യത്തിനോടും അത്രമാത്രം ആകർഷണവുമില്ല, എന്നാൽ പൂർണ്ണമായിട്ടും വൈരാഗ്യവും വന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി വൈദിക ഭക്തി ചെയ്യാൻ യോഗ്യനാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് ഭഗവാന്റെ സാധനകൾ, അതായത് തന്റെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമുള്ള വൈദിക സാധനാ ഭക്തികൾ ചെയ്ത് മുന്നേറാനായിട്ട് സാധിക്കും എന്ന് ഇവിടെ പറയുന്നു രൂപഗോസ്വാമി. അതായത് പൂർണ്ണമായിട്ടും ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാന്റെ ശ്രദ്ധ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പോൾ ആ ഭൗതികതയോടുള്ള ആകർഷണം കുറച്ചു കൊണ്ടുവന്നിരിക്കുന്നവനാണ്, എന്നാൽ പൂർണ്ണമായിട്ടും ഭൗതികതയെ ഉപേക്ഷിച്ചിട്ടുമില്ല. അങ്ങനെയുള്ള വ്യക്തിക്ക് തന്റെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമുള്ള സാധനകൾ ചെയ്ത് മുന്നേറാനായിട്ട് സാധിക്കും എന്ന് ഇവിടെ രൂപഗോസ്വാമി പറയുന്നു. ഇവിടെ പ്രഭുപാദ അത് 3-ാമത്തെ അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. 100% ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ഒരാൾ ശ്രീകൃഷ്ണനിലേക്ക് കുറച്ചൊക്കെ ആകർഷിക്കപ്പെടുന്നു. ഫലാപേക്ഷയുള്ള കർമ്മങ്ങളിലുള്ള താല്പര്യവും ഭൗതികവും ഐന്ദ്രിയവുമായ സുഖഭോഗങ്ങളിലുള്ള ആസക്തിയും കുറയുന്നുമില്ല. എന്നാൽ ആ ഭക്തന്മാരുമായുള്ള സഹവാസത്തിലൂടെ ഭഗവാനോടുള്ള ആകർഷണം വന്നിട്ടുണ്ടെങ്കിലും ഭൗതികതയെ പൂർണ്ണമായിട്ടും വിരക്തി വന്നിട്ടുമില്ല. ഭൗതികതയെ അനുഭവിക്കാനുള്ള ആകർഷണം ഉണ്ട് ഇപ്പോഴും. പലതരത്തിലുള്ള ത്യാഗസന്നദ്ധത ഉണ്ടായിട്ടുമില്ല. അങ്ങനെയുള്ള ഒരാൾ, അയാൾക്ക് കൃഷ്ണനിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടെങ്കിൽ
ഭഗവാന് ഭക്തിയുത സേവനം നടത്താൻ അർഹത തേടുന്നു. അപ്പോൾ ഇവിടെ ആവശ്യമുള്ള യോഗ്യത ഒന്നേ ഒന്ന് മാത്രമാണ്. അതായത് ഭഗവാനിൽ അചഞ്ചലമായിട്ടുള്ള വിശ്വാസം, ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അചഞ്ചലമായിട്ടുള്ള വിശ്വാസവും ആഗ്രഹവും. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ഭൗതികമായിട്ടുള്ള വൈരാഗ്യം വളർന്നിട്ടില്ലെങ്കിൽ കൂടെ അദ്ദേഹത്തിന് ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ വൈദി ഭക്തികൾ ചെയ്തിട്ട് മുന്നേറാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. പരിശുദ്ധ ഭക്തരുമായുള്ള സത്സംഗവും കൃഷ്ണാവബോധത്തിലേക്കുള്ള ആകർഷകത്വവും മഹാഭാഗ്യത്തിന്റെ ചിഹ്നമാണ്. കൃഷ്ണന്റെയും ഉത്തമനായ ആചാര്യന്റെയും കാരുണ്യം കൊണ്ടാണ് ഭക്തിയുത സേവനത്തിന്റെ വിത്ത് ലഭ്യമാകുന്നത് എന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ച് പറയുന്നു. അതായത് ബ്രഹ്മാണ്ഡ ഭ്രമിതേ കോന ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദേ പായ ഭക്തിലതാ ബീജം. അങ്ങനെയുള്ള ഭക്തിയുടെ ആ ഒരു വിത്ത് നമുക്ക് ലഭിക്കുന്നത് വളരെ വളരെ ഭാഗ്യമാണ് എന്നാണ് പ്രഭുപാദ് ഇവിടെ പറയുന്നത്. മഹാഭാഗ്യത്തിന്റെ ചിഹ്നമാണ് എന്ന്. കാരണം അത് എല്ലാവർക്കും ലഭിക്കുന്നതല്ല. അപ്പോൾ അങ്ങനെ ഒരു ഭഗവാനിൽ വിശ്വാസം ഒരാളുടെ ഉള്ളിൽ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾ തീർച്ചയായിട്ടും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനുള്ള യോഗ്യതയുള്ള വ്യക്തിയാണ്. അപ്പോൾ ഭക്തന്റെ കാരുണ്യം അത്യാവശ്യമാണ്. ഒരു പരിശുദ്ധ ഭക്തന്റെ അനുഗ്രഹത്തോടു കൂടി മാത്രമേ, കാരുണ്യത്തോടു കൂടി മാത്രമേ നമുക്ക് ഭക്തിയുത സേവനത്തിലേക്ക് കാൽ വെക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ അമിതമായ ഭൗതികതയിൽ ആസക്തി ഇല്ലാത്തവനും എന്നാൽ അമിതമായിട്ട് ഭൗതികതയിൽ അനാസക്തിയും വന്നിട്ടില്ല, ഭൗതികതയോട് വിരക്തിയും വന്നിട്ടില്ല, എന്നാൽ ഭൗതികതയോട് അധികമായ ആസക്തിയും ഇല്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് സാധനകൾ ചെയ്യാൻ യോഗ്യൻ എന്ന് പറയുന്നു. അപ്പോൾ ഭക്തന്റെ കാരുണ്യം എന്നാൽ എന്താണ്? ഇവിടെ പറയുന്നു, ഭഗവത്ഗീതയിൽ 4 വിധത്തിലുള്ള കൂട്ടർ ഭഗവാനെ സേവിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. 7ാമത്തെ അധ്യായത്തിൽ ഏതാണ് ശ്ലോകം? ഹരേ കൃഷ്ണ. ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി ചതുർവിധ ഭജന്തേ മാം ജന സുഹൃതിനോ അർജുന. സുഹൃതികളായിട്ടുള്ള 4 കൂട്ടർ ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് ഒരുമ്പിടുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. ആർത്തന്മാര്, അതായത് എന്തെങ്കിലും ഭൗതിക കഷ്ടപ്പാടുകളിൽ പെട്ടിട്ടുള്ളവർ, ആർത്തോ ജിജ്ഞാസു ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർ, അർത്ഥാർത്ഥി ധനം സമ്പാദനത്തിന് ആഗ്രഹമുള്ളവർ, കൂടാതെ ജ്ഞാനി. 4 വിധത്തിലുള്ളവർക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനം അവർ ചെയ്യുന്നു. അവരുടെ മനസ്സിൽ നിന്ന് ഭൗതികമായ ആഗ്രഹങ്ങൾ പോയിട്ടില്ല. ആർത്തന് തന്റെ ഭൗതിക ക്ലേശങ്ങളെ നീക്കാനുള്ള ആഗ്രഹമുണ്ട്. അർത്ഥാർത്ഥിയായിട്ടുള്ളവന് ഭൗതികമായ സമ്പത്ത് വേണമെന്ന് ആഗ്രഹമുണ്ട്. ജിജ്ഞാസുവിന് അറിവ് ലഭിക്കാൻ ആഗ്രഹമുണ്ട്. കൂടാതെ ജ്ഞാനി. അപ്പോൾ ഈ 4 കൂട്ടരും ഭൗതികമായ എന്തെങ്കിലും ആഗ്രഹത്തോടു കൂടിയാണ് ഭഗവാന്റെ അടുക്കൽ വരുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭക്തന്റെ കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവർ 4 കൂട്ടരും എന്തെങ്കിലും ഭൗതികമായ ആഗ്രഹത്തോടു കൂടിയാണ് ഭഗവാന്റെ അടുക്കൽ വന്നിരിക്കുന്നത്. അവരുടെ ഭക്തി എന്നുള്ളത് പരിശുദ്ധമല്ല. എങ്കിലും ഒരു പരിശുദ്ധ ഭക്തന്റെ സത്സംഗം ഉണ്ടായാൽ ഇവരെല്ലാവരും പരിശുദ്ധിയിലേക്ക് മുന്നേറാൻ സാധിക്കും. അത് ആ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിൽ പ്രഭുപാദ ഭഗവത്ഗീതയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു ശുദ്ധഭക്തന്റെ സത്സംഗം ഉണ്ടാകണം. ആ ശുദ്ധഭക്തന്റെ സത്സംഗത്തോടുകൂടി ഇവരെല്ലാവരും ഭഗവാന്റെ സേവനത്തിന് വന്നിരിക്കുന്നത് കൊണ്ട് പരിശുദ്ധരാകാനായിട്ട് അവർക്ക് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ദുഷ്കൃതികൾ അങ്ങനെയല്ല. ദുഷ്കൃതികളെ സംബന്ധിച്ചിടത്തോളം ജീവിതം സ്വാർത്ഥമയവും സംയമരഹിതവും ആധ്യാത്മിക ലക്ഷ്യങ്ങൾ ഇല്ലാത്തതും ആകയാൽ അവർക്ക് ഭക്തിയുത സേവനം ദുഷ്കരമാണ്. ദുഷ്കൃതികളാണെങ്കിലോ ഭഗവാനിൽ വിശ്വാസമില്ല, തന്റെ കർമ്മഫലത്തിന്റെ ഒരു പങ്ക് ഭഗവാന് കൊടുക്കാൻ അവർ ആഗ്രഹിക്കുന്നുമില്ല. നരാധമന്മാരെ പോലെയാണ് അവർ. അങ്ങനെയുള്ളവർക്ക് ഭക്തിയുത സേവനം ദുഷ്കരമാണ്. എങ്കിലും അവരിൽ ചിലർ യാദൃച്ഛികമായി ശുദ്ധഭക്തനുമായുള്ള സമ്പർക്കത്താൽ ശുദ്ധഭക്തരായി തീരുന്നു. അതിന് ഉദാഹരണങ്ങളുണ്ട് ശാസ്ത്രങ്ങളിൽ. അതായത് ദുഷ്കൃതികളാണെങ്കിൽ പോലും അവർ ശുദ്ധഭക്തന്മാരുമായിട്ട്, നാരദനെ പോലുള്ള ശുദ്ധഭക്തന്മാരുമായിട്ട് അവർക്ക് സത്സംഗം ഉണ്ടായാൽ തീർച്ചയായിട്ടും അവർക്ക് ശുദ്ധഭക്തിയിലേക്ക് ഉയരാം. ഉദാഹരണം ആരാണ്?
മൃഗാരിയുടെ കഥ നിങ്ങൾ ലെവൽ 3-ൽ പഠിച്ചു കാണും. അതായത് രൂപഗോസ്വാമി പറയുന്നതാണ് ഭക്തിരസാമൃത സിന്ധുവിൽ നാരദ മഹർഷി ഒരു ദിവസം ഇങ്ങനെ ഭൂമിയിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ അവിടെയായിട്ട് പകുതി കൊന്നിരിക്കുന്ന, അതായത് ജീവനുണ്ട്, ജീവൻ പൂർണ്ണമായിട്ടും പോയിട്ടില്ല, എങ്കിലോ ആ മൃഗത്തിന് എണീറ്റ് നടക്കാനും സാധിക്കുന്നില്ല. ജീവൻ പൂർണ്ണമായിട്ട് പോകാത്തത് കൊണ്ട് വേദന കൊണ്ട് പിടയുന്ന ആ മൃഗങ്ങളെ അവിടെയായിട്ട് കാണാനായിട്ട് നാരദ മഹർഷിക്ക് സാധിച്ചു. മാനുകൾ, മുയലുകൾ മുതലായിട്ടുള്ള ചെറിയ മൃഗങ്ങളെ അവർ അർദ്ധജീവനായിട്ട് മരണവേദനയാൽ കിടന്ന് പിടയുന്നത് നാരദന് കാണാൻ സാധിച്ചു. നാരദ മഹർഷിയുടെ മനസ്സിൽ വളരെയധികം പ്രയാസമുണ്ടായി. ആരാണ് ഇങ്ങനത്തെ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് നാരദ മഹർഷി കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ കാണുന്നത് എന്താണ്? മൃഗാരി എന്നുള്ള വേടൻ ഇതുപോലെ അമ്പെയ്യാൻ ഇനിയും വേറെ മൃഗങ്ങളെ അമ്പെയ്ത് ഇതുപോലെ പകുതി ജീവനാക്കി വിടാനായിട്ട് പരിശ്രമിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ നാരദ മഹർഷി ആ മൃഗാരിയോട് ചോദിക്കുന്നു, നിനക്ക് ഇതുകൊണ്ട് എന്ത് ലാഭമാണ് ലഭിക്കുന്നത്? ഇങ്ങനെയുള്ള ക്രൂരകൃത്യം ചെയ്തിട്ട് നീ എത്രമാത്രം പാപമാണ് ശേഖരിച്ചു വെക്കുന്നത് എന്നറിയാമോ? നാരദ മഹർഷിയുടെ ആ സാമീപ്യം, കാരണം നാരദ മഹർഷി ഭഗവാനെ നേരിട്ട് കണ്ടിട്ടുള്ള, ഹൃദയത്തിൽ സദാസമയവും ഭഗവാനെ വഹിച്ചുകൊണ്ട് നടക്കുന്ന പരിശുദ്ധ ഭക്തനാണ്. ആ പരിശുദ്ധ ഭക്തന്റെ സാമീപ്യവും അദ്ദേഹത്തിന്റെ സഹവാസവും എല്ലാം തന്നെ മൃഗാരിയുടെ മനസ്സിൽ താൻ ചെയ്തു കൂട്ടുന്ന പാപകർമ്മത്തെ കുറിച്ച് ഉള്ള അറിവ് ഉണ്ടാക്കുന്നു. കാരണം അജ്ഞാനം മൂലം, അവിദ്യ മൂലമാണ് മൃഗാരി ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത്. കാരണം താൻ ചെയ്യുന്നത് പാപകർമ്മമാണ് എന്നുള്ള അറിവില്ലായ്മ. പക്ഷേ അത് ആ മൃഗാരിയുടെ പാപകർമ്മത്തെ കുറയ്ക്കുന്നില്ല. അടുത്ത ജന്മങ്ങളിൽ ഈ പാപകർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് ആ അറിവ് നാരദ മഹർഷി മൃഗാരിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ മൃഗാരിയുടെ മനസ്സിൽ ആ നാരദ മഹർഷിയുടെ അനുഗ്രഹം മൂലം ആ ഭക്തിയുത സേവനം ചെയ്യാനുള്ള ആഗ്രഹം അല്ലെങ്കിൽ പശ്ചാത്താപം ഉടലെടുക്കുന്നു. താൻ ചെയ്ത ക്രൂരകൃത്യങ്ങളെ കുറിച്ചുള്ള പശ്ചാത്താപം ഉടലെടുക്കുന്നു. അതിന് എന്താണ് പ്രതിവിധി എന്ന് നാരദ മഹർഷിയോട് അദ്ദേഹം ചോദിക്കുന്നു. അങ്ങനെ നാരദ മഹർഷിയെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ട് നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം അദ്ദേഹം അന്ന് മുതൽ, ആ നിമിഷം മുതൽ ഭഗവാന്റെ നാമജപം ചെയ്യാൻ ആരംഭിക്കുന്നു. ഭഗവാന്റെ സേവകൾ ചെയ്യാൻ ആരംഭിക്കുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം നാരദ മഹർഷി തന്റെ സുഹൃത്ത് തുമ്പുരു മഹർഷിയോടൊപ്പം വരികയും ആ വഴിയിലൂടെ വരുമ്പോൾ കാണുന്നത് എന്താണ്? നാരദ മഹർഷി ദൂരെ നിന്ന് വരുന്നത് കണ്ടിട്ട് മൃഗാരി നാരദ മഹർഷിയെ സ്വീകരിക്കുവാൻ വരികയാണ്. എങ്ങനെ? ചാടി വരുന്നു. ഇതെന്താ നീ ഇങ്ങനെ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ മൃഗാരി പറയുന്നത് എന്താണ്? മണ്ണിൽ ഒരുപാട് ചെറിയ ജീവികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നുണ്ട്. ഞാൻ അവരെ ആരെയും ചവിട്ടാതെ, അവർക്കാർക്കും ദേഹോപദ്രവം ഏൽപ്പിക്കാതെ ഞാൻ വരികയാണ് ചെയ്യുന്നത്. അത് കണ്ടിട്ട് ആ നാരദൻ മഹർഷിയുടെ സുഹൃത്തിന് അതിയായ ആശ്ചര്യമുണ്ടായി. കാരണം ഇത്രമാത്രം ക്രൂരനായിരുന്ന ഒരു വേടൻ എങ്ങനെ ഇത്രമാത്രം ഒരു വലിയ പരിശുദ്ധ ഭക്തനായിട്ട് മാറി? തീർച്ചയായിട്ടും നാരദ മഹർഷിയുടെ ആ ഒരു അനുഗ്രഹം, സത്സംഗം തന്നെയാണ്. അപ്പോൾ ആ ദുഷ്കൃതികളാണെങ്കിൽ കൂടെ ഒരു പരിശുദ്ധ ഭക്തന്റെ സത്സംഗം ഉണ്ടായാൽ അവർക്കും ഭക്തരായിട്ട് മാറാൻ സാധിക്കും. സുഹൃതികളാണെങ്കിലോ അവർ ഓൾറെഡി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നവരാണ്. അവർക്ക് ഒരു ഭക്തന്റെ നിർദ്ദേശങ്ങളെ സ്വീകരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്കും പരിശുദ്ധിയിലേക്ക് ഉയരാൻ സാധിക്കും. കൂടാതെ ഇവിടെ ക്രേസി പീറ്റർ എന്നുള്ള ഒരു പാശ്ചാത്യന്റെ കഥയാണത്. അത് പ്രഭുപാദരുടെ മാതാജി കേൾക്കുന്നില്ല.
അപ്പൊ വത്സല മാതാജി എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കും മാതാജി. മധ്യ പോയി. വത്സല മാതാജി. Yes, Mataji. താങ്ക് യു മാതാജി. അപ്പോൾ ഈ ബോസ്റ്റണിലെ ഇസ്കോണിൽ ഒരു ഇതുപോലെ പീറ്റർ എന്നുള്ള ഒരു മനുഷ്യൻ ഇസ്കോണിലേക്ക് വരുമായിരുന്നു എന്നാണ് പറയുന്നത്. അയാൾ എന്ത് ചെയ്യുമായിരുന്നു? അയാൾ ഭഗവാന്റെ സേവനങ്ങളൊന്നും ചെയ്യുമായിരുന്നില്ല. അതിനു പകരം അദ്ദേഹം അമ്പലത്തിലേക്ക് വരും, പ്രസാദം കഴിക്കും, ചിലപ്പോൾ വഴിയിൽ തന്നെ അവിടെയുള്ള ആ ഹാളിൽ തന്നെ കിടന്നുറങ്ങും. ചിലപ്പോൾ പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിക്കുന്നത് കാണാം. അത് കഴിഞ്ഞാൽ ആ ഹാളിൽ തന്നെ കിടന്നിറങ്ങുക. അപ്പോൾ അവിടെയുള്ള അമ്പലത്തിലെ ഡിവോട്ടീസ് എല്ലാം പ്രഭുപാദരോട് ചോദിച്ചു, എന്ത് ചെയ്യണം ഇദ്ദേഹത്തെ? കാരണം ആ സമയത്ത് അധികം ഭക്തന്മാരൊന്നും അമ്പലങ്ങളിൽ വരാൻ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഉള്ളവരെ തന്നെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് പുറത്തേക്ക് അയക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പ്രഭുപാദരോട് ചോദിക്കുന്നു, എന്താണ് നമ്മൾ ചെയ്യുക? ഇയാള് മിക്കവാറും സമയം ഉറക്കമാണ്, അതും നടവഴിയിൽ തന്നെ. മറ്റുള്ളവർ വരുമ്പോൾ കാണുന്നത് ഈ പീറ്റർ കിടന്ന് ഉറങ്ങുന്നതാണ്. അപ്പോൾ പ്രഭുപാദ പറഞ്ഞു, നിങ്ങൾക്ക് അവരെ ടോളറേറ്റ് ചെയ്യാൻ സാധിക്കില്ലേ? ടോളറേറ്റ് ചെയ്യുക. കാരണം പ്രഭുപാദർക്ക് ഉറപ്പുണ്ടായിരുന്നു, ആ ഭക്തന്മാരുമായുള്ള സത്സംഗത്താൽ ഇയാൾ വീണ്ടും കൂടുതൽ ഭക്തിയിലേക്ക് വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗിരിരാജസ്വാമി കുറച്ച് പറയുന്നത്, അദ്ദേഹം ആ ബോസ്റ്റണിൽ ഉണ്ടായിരുന്ന സമയത്തെ കാര്യമാണ് പറയുന്നത്. ഈ പീറ്റർ എന്ത് ചെയ്തു? കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ന്യൂയോർക്കിലേക്ക് പോയി. ന്യൂയോർക്കിൽ പോയിട്ട് എന്താ ചെയ്തതെന്ന് പിന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ ഗിരിരാജസ്വാമിക്ക് പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്ന വഴിക്ക് ന്യൂയോർക്കിലൂടെ അദ്ദേഹം വരികയുണ്ടായി. അപ്പോൾ ന്യൂയോർക്കിലെ അമ്പലത്തിൽ പോയിട്ട് ഈ പീറ്ററുടെ കാര്യം ചോദിച്ചപ്പോൾ, പീറ്റർ ഇപ്പോൾ അദ്ദേഹം വൃന്ദാവൻ, അവിടെ ഒരു സൗത്ത് വൃന്ദാവൻ എന്നുള്ള ഒരു വൃന്ദാവനം അവർ തുടങ്ങിയിരുന്നു. അവിടേക്കാണ് പോയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ നല്ലവണ്ണം മെച്ചപ്പെട്ടിട്ടുണ്ട്, സംസ്കൃതമെല്ലാം പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നെല്ലാം അവിടെ നിന്ന് ന്യൂസ് കിട്ടുന്നു. അപ്പോൾ ഈ ഗിരിരാജസ്വാമിക്ക് അത്ഭുതമായി. കാരണം ഇവിടെ വെറുതെ കിടന്നുറങ്ങിയിരുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇത്രമാത്രം ഉയരാൻ സാധിക്കുക? അദ്ദേഹം അവസാനം ഒരു വൃന്ദാവനത്തിലേക്ക് പോകുന്നു. 20 വർഷങ്ങൾക്ക് ശേഷമാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ അദ്ദേഹം അമ്പലത്തിലേക്ക് വന്നപ്പോൾ കാണുന്നത് എന്താണ്? ആ പീറ്ററെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഇപ്പോൾ സംസ്കൃതം, അതായത് ശാസ്ത്രങ്ങൾ, ഭഗവത്ഗീതയും ഭാഗവതവും എല്ലാം തന്നെ മറ്റുള്ള ലാംഗ്വേജുകളിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്യുന്നു എന്നാണ് അറിഞ്ഞത്. കാരണം അത്രമാത്രം പ്രോഗ്രസ് ആയി ആ ഭക്തന് എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം, ആ ഗിരിരാജസ്വാമി പറഞ്ഞിരിക്കുന്നത്, പ്രഭുപാദർക്ക് ചെയ്യാൻ സാധിക്കാത്തത് എന്താണുള്ളത്? കാരണം പ്രഭുപാദരുടെ അനുഗ്രഹം മൂലം ആ വ്യക്തി ഒന്നിനും കൊള്ളാത്ത ക്രേസി പീറ്റർ എന്നാണ് ഇവര് വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം ശരിയായിട്ട് അദ്ദേഹം വന്നുകൊണ്ടിരുന്ന തുടക്കങ്ങളിലെല്ലാം ഒരു കാര്യത്തിലും ശ്രദ്ധയില്ലാതെ വെറുതെ കിടന്നുറങ്ങിയിരുന്ന ആ വ്യക്തി ഇപ്പോൾ പരിശുദ്ധ ഭക്തനായി ഭാഗവതവും ഭഗവത്ഗീതയും എല്ലാം മറ്റുള്ള ലാംഗ്വേജുകളിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്യാൻ വരെ പഠിച്ചു. സംസ്കൃതം പഠിച്ചു, അദ്ദേഹം ബംഗാളി പഠിച്ചു, ബംഗാളിയിലേക്കെല്ലാം അദ്ദേഹം ഈ പുസ്തകങ്ങൾ ട്രാൻസ്ലേഷൻ ചെയ്യുമായിരുന്നു എന്ന്. അതായത് ആ പ്രഭുപാദരുടെ അനുഗ്രഹം. കാരണം ആ സമയത്ത് അധികം ഭക്തന്മാരില്ലാതിരുന്ന സമയത്ത് വന്നുകൊണ്ടിരുന്ന ഭക്തന്മാരെ പ്രഭുപാദ എംപവർ ചെയ്യുന്നു. പ്രഭുപാദർ സ്വയം അനുഗ്രഹിച്ച് അവർക്ക് ആ ശക്തി കൊടുക്കുകയാണ് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം തുടക്കത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇപ്പോഴത്തെ മാതിരി ഭക്തന്മാരൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 10-15 ഭക്തന്മാർ ഓരോ സെന്ററിലും 2-3 പേരും വരുന്നവരെയെല്ലാം പ്രഭുപാദ അവർക്ക് ഇനീഷ്യേഷൻ കൊടുത്തിട്ട് ഓരോരോ രാജ്യങ്ങളിലേക്ക് അമ്പലം തുറക്കാനായിട്ട് പറഞ്ഞു വിടുന്നു. അങ്ങനെ ഡിവോട്ടീസിന്റെ വളരെയധികം ക്ഷാമമുള്ള സമയത്ത് പ്രഭുപാദ സ്വയം അവർക്ക് ആ ഒരു ശക്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർക്ക് എല്ലാവർക്കും, ചിലർ പെയിന്റിങ്ങിൽ വളരെയധികം മുന്നോട്ട് വരുന്നു. കാരണം അവരുടെ എല്ലാം ഇസ്കോണിലെ പെയിന്റിങ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും എത്രമാത്രം ജീവ ചൈതന്യം ഉള്ളതാണ് ഭഗവാന്റെ ആ പെയിന്റിങ്ങുകളെല്ലാം തന്നെ. അതുപോലെ ട്രാൻസ്ലേഷൻ, അതുപോലെ സങ്കീർത്തനം, അതുപോലെ ഡിവോട്ടീസിനെ ആകർഷിക്കാൻ, അതുപോലെ ഭാരതീയ തനിമയുള്ള കുക്കിംഗ്, ഭഗവാന്റെ പ്രസാദം ഉണ്ടാക്കാനുള്ള കഴിവ്, ഇതെല്ലാം പ്രഭുപാദ അവരെ പഠിപ്പിച്ചു കൊടുത്തതാണ്.
അപ്പോൾ ഒരു പരിശുദ്ധ ഭക്തന്റെ സത്സംഗം, ഒരു പരിശുദ്ധ ഭക്തന്റെ അനുഗ്രഹം ഭഗവാനിൽ വിശ്വാസമുള്ളവരെ പരിശുദ്ധതയിലേക്ക് നയിക്കുന്നു എന്നാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാൻ ഇന്ദ്രിയൈശ്ചരൻ ആത്മവശ്യർ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. അതായത് ഭൗതികതയോട് അമിതമായ അടുപ്പമില്ലാത്തവരും എന്നാലോ പൂർണ്ണമായിട്ട് ഭൗതികതയെ വിട്ട് പിരിയാത്തവരുമായിട്ടുള്ള ഭക്തന്മാർ, അവർ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. ഇത് ഭഗവത്ഗീതയിലെ 2-ാമത്തെ അധ്യായത്തിലെ 64-ാമത്തെ ശ്ലോകം. അപ്പോൾ ഭൗതികതയോട് അമിതമായ അടുപ്പമില്ലെങ്കിലും എന്നാൽ പൂർണ്ണമായിട്ടും പിരിയാനും സാധിക്കാത്തവർ, പക്ഷേ അവർക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാൽ തീർച്ചയായിട്ടും അവർക്ക് പരിശുദ്ധിയിലേക്ക് വരാൻ സാധിക്കും. അപ്പോൾ അവർക്ക് എങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നു? അവർ രാഗദ്വേഷങ്ങളെ ഇല്ലാതാക്കാൻ പരിശ്രമിക്കണം. അതായത് ശാരീരികമായിട്ടുള്ള നിബന്ധനകൾ, മനസ്സിന്റെ ആ ഒരു ചാഞ്ചല്യം ഇല്ലാതാക്കാൻ പരിശ്രമിക്കണം. ചിലതിനോട് ഇഷ്ടം, ചിലതിനോട് അനിഷ്ടം, സുഖം, ദുഃഖം മുതലായിട്ടുള്ള ദ്വന്ദ്ങ്ങൾ, അവയെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. കൂടാതെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭൗതികതയിൽ നിന്ന് വിരക്തിക്ക്, വൈരാഗ്യം വളർത്താൻ പരിശ്രമിക്കുന്നവർക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ഉണ്ടാകും. ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ഉണ്ടായാൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കുന്നു. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് ആരാണ് ഭൗതികതയോട് അമിതമായ അടുപ്പമില്ലാത്തതും എന്നാൽ പൂർണ്ണമായി പിരിയാത്തവരും എന്ന് ഇവിടെ പ്രഭുപാദരുടെ ഒരു ഇൻസിഡന്റ് ഇവിടെ മാലതി എന്നുള്ള ഒരു പ്രഭുപാദരുടെ ശിഷ്യ പറയുകയാണ്. ഒരു പ്രഭാതത്തിൽ പ്രഭുപാദരുടെ മുറിയുടെ വാതിൽ അല്പം തുറന്നു കിടന്നിരുന്നു. അദ്ദേഹത്തിന്റെ വാതിൽ അങ്ങനെ തുറന്നിടാറില്ലാതിരുന്നതിനാൽ മടിയോടും ഭയത്തോടും കൂടി എന്താണ് പ്രതീക്ഷിക്കേണ്ടത് എന്നറിയാതെ ആ കതക് ഞാൻ അകത്തേക്ക് അല്പം തള്ളി നോക്കി. ഞാനൊന്നും കണ്ടില്ല. പക്ഷെ പെട്ടെന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നത് ഞാൻ കേട്ടു, മാലതി അകത്തേക്ക് കടന്നു വരൂ, ഞങ്ങൾ TV കാണുകയാണ്, അവർ ചന്ദ്രനിൽ ഇറങ്ങുന്നത് ഞങ്ങൾ കാണാൻ പോകുന്നു. അപ്പോൾ ആ സമയത്താണ് ചന്ദ്രനിൽ ആദ്യമായിട്ട് അമേരിക്കയുടെ 2 യാത്രികർ ഇറങ്ങാൻ പോകുന്നതായിട്ട് പ്രക്ഷേപണമെല്ലാം ഉണ്ടായിരുന്നത്. അത് ഇവർ TV-യിലൂടെ ഡയറക്റ്റ് ലൈവ് ടെലികാസ്റ്റ് കാണുകയാണ്, പ്രഭുപാദരും മറ്റുള്ള ഡിവോട്ടീസും. ഞാൻ പ്രഭാത ഭക്ഷണം തയ്യാറാക്കേണ്ടതായിരുന്നു, പക്ഷെ ഞാനിരുന്ന് അവർ ചന്ദ്രനിൽ ഇറങ്ങുന്നത് കണ്ടു. തൊട്ടു പിന്നാലെ പ്രഭുപാദർ TV ഓഫ് ചെയ്തിട്ട് പറഞ്ഞു, അവർ പോയില്ല. ടെലിവിഷനിലേക്ക് നോക്കി അദ്ദേഹം പറഞ്ഞു, ഇതൊരു വിഡ്ഢിപ്പെട്ടിയാണ്, ഇത് ഞങ്ങളെ വിഡ്ഢിയാക്കി, തീർച്ചയായും അവർ പോയില്ല എന്ന പ്രസ്താവന തികച്ചും വിവാദമായി. അപ്പോൾ പ്രഭുപാദ പറയുന്നു, അവരിറങ്ങിയില്ല ചന്ദ്രനിൽ. അത് ഇപ്പോൾ എല്ലാവരും സ്ഥിരീകരിക്കുന്നുണ്ട്, അവർക്ക് ചന്ദ്രനിൽ ഇറങ്ങാൻ പറ്റിയില്ല എന്ന്. പ്രഭുപാദ അന്ന് തന്നെ പറഞ്ഞിരുന്നു. കാരണം അവർ എവിടെയാണോ ഇറങ്ങുന്നത് അതെല്ലാം കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു അവർക്ക് ചന്ദ്രനിൽ ഇറങ്ങാൻ പറ്റിയിട്ടില്ല എന്ന്. അപ്പോൾ TV കാണുന്നതും അതുപോലെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതും എല്ലാം തന്നെ നമ്മുടെ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് നമ്മളെ ഭക്തിയിൽ നിന്ന് അകറ്റുന്നു. എന്നാലോ ഭഗവാന്റെ സേവനത്തിനായി കൊണ്ട് നമ്മൾ അതെല്ലാം ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മളെ ഭക്തിയിലേക്ക് നയിക്കുന്നു. പക്ഷെ പ്രഭുപാദരുടെ ഈ പ്രസ്താവന ആ ഡിവോട്ടീസിന്റെ, ഭക്തന്മാരുടെ ഇടയിൽ വിവാദമായി. കാരണം അമേരിക്കക്കാർ തന്നെ എന്ത് ചെയ്യുന്നു? പ്രഭുപാദരുടെ പ്രസ്താവന അംഗീകരിക്കാൻ കഴിയാത്ത അദ്ദേഹത്തിന്റെ ദാസൻ പുരുഷോത്തം ഉൾപ്പെടെയുള്ള ഭക്തർ ഭക്തി സേവനത്തിൽ നിന്ന് പിന്മാറാനുള്ള കാരണമായിട്ട് ഇത് ചൂണ്ടിക്കാട്ടുന്നു. കുറച്ചുപേർ പ്രഭുപാദരുടെ ശിഷ്യന്മാർ അദ്ദേഹത്തെ വിട്ടുപോയി എന്നാണ് പറയുന്നത്. കാരണം പ്രഭുപാദ അങ്ങനെ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ അവർക്ക് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം അവർക്ക് രാഷ്ട്രവാദമായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. അമേരിക്കയുടെ 2 പേർ ചന്ദ്രനിൽ പോയി ഇറങ്ങിയത് നേരിട്ട് കണ്ടിട്ടും പ്രഭുപാദ അവർ ഇറങ്ങിയില്ല എന്ന് പറഞ്ഞത് അവർക്ക് സഹിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതാണ് ചിലർ അടുപ്പം ഭൗതികതയിൽ നിന്ന് പിരിയാത്തവർക്ക് ഭക്തന്മാരുടെ സഹവാസത്തോടു കൂടി ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. പക്ഷേ ചിലർക്ക് അത് അങ്ങനെ ഉയരാനും സാധിക്കുന്നില്ല. അപ്പോൾ ഭക്തിയുടെ സേവനം സ്വീകരിക്കാനുള്ള വ്യക്തിയുടെ യോഗ്യത ആ ഭഗവാനിലുള്ള പൂർണ്ണമായ വിശ്വാസത്തെ ആശ്രയിച്ചിരിക്കുന്നു.
100% ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ഒരാൾ ശ്രീകൃഷ്ണനിലേക്ക് കുറച്ചൊക്കെ ആകർഷിക്കപ്പെടുന്നു. എന്നാൽ അതേസമയം തന്നെ ഫലാപേക്ഷയുള്ള കർമ്മങ്ങളിലുള്ള താല്പര്യവും ഭൗതികവും ഐന്ദ്രിയവുമായ സുഖഭോഗങ്ങളിലുള്ള ആസക്തിയും കുറയുന്നുമില്ല. പലതരത്തിലുള്ള ത്യാഗസന്നദ്ധത ഉണ്ടായിട്ടുമില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് കൃഷ്ണനിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടെങ്കിൽ ഭഗവാന്റെ ഭക്തിയുത സേവനം നടത്താൻ അർഹത നേടുന്നു. അപ്പോൾ പരിശുദ്ധ മഹാത്മാക്കൾ, അതായത് ഉത്തമ അധികാരി, കനിഷ്ഠ, മധ്യമ, ഉത്തമ അധികാരികളാണ് പരിശുദ്ധരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാർ. അവരുമായുള്ള പ്രഭുപാദരെ പോലെയുള്ള ഭക്തന്മാർ, അവരുമായുള്ള സമ്പർക്കത്താൽ ഭഗവാന്റെ ആ ഭക്തിയിലേക്ക് ചിലർക്കെല്ലാം ആ വിശ്വാസവും ആകർഷണവും എല്ലാം ഉണ്ടാകുന്നു. എങ്കിലും ഭൗതികതയോടുള്ള അടുപ്പം കുറയുന്നുമില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് പക്ഷേ ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടെങ്കിൽ ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരാൻ സാധിക്കും. പക്ഷേ ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അതും കഠിനമാണ്. അപ്പോൾ ഉത്തമ ഭക്തൻ ആരാണ്? ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസവും മറ്റുള്ളവരെ ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിവുള്ളവരുമാണ്. മധ്യമ ഭക്തന് ഭഗവാനിലുള്ള വിശ്വാസമുണ്ട്, പക്ഷെ എങ്കിലും തർക്കം ചെയ്ത് മറ്റുള്ളവരിൽ ഭഗവാന്റെ വിശ്വാസത്തെ വളർത്തിയെടുക്കാൻ അവർക്ക് അത്രമാത്രം കഴിവുണ്ടാകില്ല. കാരണം അവർ ശാസ്ത്രങ്ങൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അവർക്ക് ഭഗവാനിൽ വിശ്വാസമുണ്ടെങ്കിലും മറ്റുള്ളവരെ അത് കൺവിൻസ് ചെയ്യിക്കാനുള്ള കഴിവ് കുറവായിരിക്കും. കനിഷ്ഠ അധികാരി എന്ന് പറയുമ്പോൾ അവരുടെ വിശ്വാസം ചഞ്ചലമാണ്. ഭഗവാനിൽ 100% വിശ്വാസവും ഇല്ല. കൂടാതെ ശാസ്ത്രങ്ങൾ പഠിച്ച് അവർക്ക് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യിക്കാനും സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ ഭഗവാനിൽ വിശ്വാസം കുറവായതുകൊണ്ട് മറ്റുള്ളവർക്ക് ഇവരുടെ മനസ്സിനെ മാറ്റാനുള്ള ശക്തി ഉണ്ടാകുന്നു. അങ്ങനെ കനിഷ്ഠ അധികാരി ചിലപ്പോൾ പരാജയപ്പെട്ടു എന്ന് വരാം. എന്തിൽ? കൃഷ്ണാവബോധത്തിൽ പരാജയപ്പെട്ടു എന്ന് വരാം. കാരണം വീട്ടുകാരോ നാട്ടുകാരോ ആരെങ്കിലും അയാളെ പറഞ്ഞ് അയാളുടെ മനസ്സിനെ തിരിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കനിഷ്ഠാധികാരി ദുർബലനാണ് എന്ന് പറയുന്നു. എന്നാൽ മധ്യമാധികാരി ദുർബലനല്ല, പക്ഷേ മറ്റുള്ളവരെ വാദത്തിൽ പരാജയപ്പെടുത്താനുള്ള കഴിവുമില്ല. എന്നാൽ ഉത്തമാധികാരി ഭഗവാനിൽ പൂർണ്ണ വിശ്വാസവും മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യിക്കാനുള്ള കഴിവും ഉള്ളവനാണ് എന്ന് പറയുന്നു. അതിന് ഉത്തമാധികാരിയായിട്ട് ഇവിടെ ജീവ ഗോസ്വാമിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ജീവ ഗോസ്വാമി എങ്ങനെയാണ് പണ്ഡിതൻ രൂപനാരായണനെ പരാജയപ്പെടുത്തിയത് എന്ന് ഇവിടെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതുകൂടാതെ ശ്രീല ഹരിദാസ് ഠാക്കൂറിന്റെ വിശുദ്ധ നാമത്തിന്റെ ശക്തിയും മഹത്വവും സ്ഥാപിച്ചതിന്റെ കഥ, ഹരിദാസ് ഠാക്കൂറിന്റെ കഥ നമുക്കറിയാം. അദ്ദേഹം ഉത്തമാധികാരി ആയതുകൊണ്ട് സാക്ഷാത് മായ ഒരു വേശ്യയുടെ രൂപത്തിൽ വന്ന് അദ്ദേഹത്തെ ആകർഷിച്ചിട്ടും അദ്ദേഹത്തിന്റെ ആ ഭക്തിയെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധിച്ചില്ല. നേരെ മറിച്ച് ആ വേശ്യ അല്ലെങ്കിൽ മായ തിരിച്ച് അദ്ദേഹത്തിന്റെ ഭക്തയാകുകയാണ് ചെയ്തത്. അതുപോലെ ജീവ ഗോസ്വാമി, ഈ പണ്ഡിത രൂപനാരായണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾ ഒരുപാട് ശാസ്ത്രങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം എല്ലാ ദിക്കിലും നടന്ന് അവിടെയുള്ള പണ്ഡിതന്മാരെ എല്ലാം തോൽപ്പിക്കാൻ നടക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന് എല്ലാവരുടെ കയ്യിൽ നിന്നും ഇദ്ദേഹം ഒരു വലിയ പണ്ഡിതനാണ് എന്നുള്ള ടൈറ്റിലും എല്ലാം കിട്ടി. അങ്ങനെ വന്ന് അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് വരുന്നു. വൃന്ദാവനത്തിൽ രൂപ ഗോസ്വാമിയെയും സനാതന ഗോസ്വാമിയെയും കണ്ടുമുട്ടുന്നു. അവരോട് വാക്ക് തർക്കത്തിന്, അതായത് ശാസ്ത്രങ്ങളെ മേലുള്ള ആ ഒരു തർക്കത്തിന് അവരെ ക്ഷണിക്കുന്നു. പക്ഷേ രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും വളരെ ഹമ്പിൾ ആയിരുന്നു, വിനയമുള്ളവരായിരുന്നു. കൂടാതെ അവർ മനസ്സിലാക്കി ഈ രൂപനാരായണൻ പണ്ഡിതൻ ഭൗതികവാദിയാണ്, വെറും ഒരു ഭക്തനല്ലാത്തത് കൊണ്ട് ആ ഭൗതികവാദിയുമായിട്ട് തർക്കിച്ച് സമയം കളയുന്നത് എന്തിനാണ് എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പറഞ്ഞു, ഞങ്ങൾ അങ്ങയുടെ അടുത്തോളം പാണ്ഡിത്യമുള്ളവരല്ല, അതുകൊണ്ട് ഞങ്ങൾ തർക്കിച്ച് സമയം കളയാനില്ല. അങ്ങ് പണ്ഡിതനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളെ പരാജയപ്പെടുത്തി എന്ന് ഞങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രൂപനാരായണൻ പറഞ്ഞു, നിങ്ങൾ അത് എഴുതി തരണം. ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും എഴുതി കൊടുത്തു, പണ്ഡിത രൂപനാരായണൻ ഞങ്ങളെ പരാജയപ്പെടുത്തി.
അദ്ദേഹം സന്തോഷത്തോടു കൂടി എല്ലാ ദിക്കിലും ഈ ലെറ്റർ എല്ലാവരെയും കാണിച്ചുകൊണ്ട് നടന്നു. ഞാൻ രൂപ ഗോസ്വാമിയെയും സനാതന ഗോസ്വാമിയെയും പരാജയപ്പെടുത്തി. തർക്കമൊന്നും ചെയ്യാതെ തന്നെ അവർ പരാജയം സ്വീകരിച്ചു. അങ്ങനെ അദ്ദേഹം വീണ്ടും മനസ്സിലാക്കി, ജീവ ഗോസ്വാമി എന്നുള്ളൊരു പുതിയ ഒരു ഭക്തൻ ഉണർന്നു വലുതായി വരുന്നുണ്ട്, അദ്ദേഹത്തെയും കൂടെ എനിക്ക് പരാജയപ്പെടുത്തണം. അദ്ദേഹം ഈ ലെറ്ററും കൊണ്ട് ജീവ ഗോസ്വാമിയുടെ അടുക്കൽ പോയി. ജീവ ഗോസ്വാമി ലെറ്റർ കാണിച്ചു. അതായത് രൂപ ഗോസ്വാമിയെയും സനാതന ഗോസ്വാമിയെയും ഞാൻ പരാജയപ്പെടുത്തിയെന്ന്. ജീവ ഗോസ്വാമിക്ക് കഠിനമായ ദേഷ്യം വന്നു. ഒന്നാമത്തെ കാര്യം, തന്റെ ഗുരുക്കന്മാരാണ് സനാതന ഗോസ്വാമിയും രൂപ ഗോസ്വാമിയും. അവരെ ഇയാൾ അപമാനിക്കുകയാണ് ചെയ്തത്. വൈഷ്ണവ അപരാധം ചെയ്തിരിക്കുന്നു. അവർ പരിശുദ്ധ വൈഷ്ണവന്മാരാണ്. അവരെ താൻ പരാജയപ്പെടുത്തി എന്ന് ഇയാൾ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നു. അവരെ പരാജയപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ വൈഷ്ണവ അപരാധം ഞാൻ സ്വീകരിക്കില്ല. കൂടാതെ തന്റെ ഗുരുക്കന്മാരെ ഇയാൾ അപമാനിച്ചിരിക്കുന്നത് സഹിക്കാൻ രൂപ ഗോസ്വാമിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് രൂപ ഗോസ്വാമി എന്ത് ചെയ്തു? ഞാൻ നിങ്ങളെ തർക്കത്തിൽ ഏർപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ട് ജീവ ഗോസ്വാമി ഈ പണ്ഡിത രൂപനാരായണനുമായിട്ട് തർക്കത്തിൽ ഏർപ്പെടുന്നു. ഒരാഴ്ച അവർ രണ്ടുപേരും ഇരുന്ന് തർക്കം ചെയ്യുന്നു. അവസാനം എല്ലാവരും സമ്മതിച്ചു, ജീവ ഗോസ്വാമിയാണ് ജയിച്ചത്. അവസാനം ജീവ ഗോസ്വാമി അത് ലെറ്ററിൽ അയാളുടെ പരാജയം രേഖപ്പെടുത്തിയിട്ട് അതും കൊണ്ട് സനാതന രൂപ ഗോസ്വാമിയുടെ അടുക്കൽ വരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ രൂപ ഗോസ്വാമിക്ക് വളരെയധികം ദേഷ്യമാണ് വന്നത്. അയാൾ ഒരു ഭൗതികവാദിയാണ് എന്ന് നിനക്കറിയില്ലേ? നീ എന്തിനാണ് നിന്റെ സമയം മുഴുവനും അയാൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചത്? കൂടാതെ വൃന്ദാവനത്തിൽ എല്ലാവരും 100% വിനയാന്വിതരായിരിക്കണം. അതാണ് രൂപഗോസ്വാമി പറയുന്നത്. വൃന്ദാവനത്തിൽ ആരും എനിക്ക് പാണ്ഡിത്യമുണ്ട് എന്നുള്ള അഹംഭാവം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ജീവ ഗോസ്വാമിയുടെ ഉള്ളിൽ അഹംഭാവമായിരുന്നില്ല. ജീവ ഗോസ്വാമി ആ വൈഷ്ണവ തത്വത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്റെ ഗുരുക്കന്മാരെ ഇവർ തോൽപ്പിച്ചതിന് ബദലായിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അഹംഭാവമായിരുന്നില്ല. എങ്കിലും രൂപ ഗോസ്വാമി പറഞ്ഞു, ജീവ ഗോസ്വാമി അഹംഭാവത്തോടു കൂടിയാണ് അയാളെ ആ ഒരു പണ്ഡിതനെ പരാജയപ്പെടുത്താൻ പരിശ്രമിച്ചത്. അത് ശരിയായില്ല. ഇങ്ങനെ അഹംഭാവമുള്ളവർ, വിനയമില്ലാത്തവർ വൃന്ദാവനത്തിൽ വസിക്കാൻ യോഗ്യരല്ല. അതുകൊണ്ട് നീ ഉടനടി വൃന്ദാവനം വിട്ടു പോകണം എന്ന് പറഞ്ഞുകൊണ്ട് രൂപ ഗോസ്വാമി ജീവ ഗോസ്വാമി അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അപ്പോൾ തന്റെ ഗുരുവിൽ നിന്ന് ഇങ്ങനെയൊരു തിരസ്കാരം കിട്ടിയപ്പോൾ ജീവ ഗോസ്വാമിക്ക് വളരെ അധികം സങ്കടമായി. ജീവ ഗോസ്വാമി വൃന്ദാവനം വിട്ട് മധുരയിൽ പോയി. അവിടെ ഒരു മുതലയുടെ ഒരു ഗുഹ, മുതല താമസിച്ചു കൊണ്ടിരുന്ന ഒരു ഗുഹയിൽ താമസിക്കാൻ തുടങ്ങി, ആരും കാണാതെ. കാരണം തന്റെ ഗുരു തന്നെ തിരസ്കരിച്ചത് ജീവ ഗോസ്വാമിക്ക് വളരെയധികം വിഷമമുണ്ടാക്കി മനസ്സിനെ. കൂടാതെ ജീവൻ നിലനിർത്താൻ മാത്രം ഭക്ഷണം കഴിക്കുന്നു. എങ്ങനെയാണത്? ഗോതമ്പ് പൊടി യമുനാ നദിയിലെ വെള്ളത്തിൽ കലക്കി അത് മാത്രമാണ് അദ്ദേഹം കഴിച്ചിരുന്നത്. എന്നിട്ട് ആ മുതലയുടെ ഗുഹയിൽ കയറി അവിടെ കിടക്കും അദ്ദേഹം. സനാതന ഗോസ്വാമിക്ക് ഇത് മനസ്സിലായപ്പോൾ സനാതന ഗോസ്വാമി രൂപ ഗോസ്വാമിയോട് ചോദിച്ചു, നീ ചൈതന്യ മഹാപ്രഭുവിന്റെ തത്വങ്ങളെ നിനക്ക് അറിഞ്ഞുകൂടെ? അപ്പോൾ എന്താണ് അത് തത്വം എന്ന് രൂപ ഗോസ്വാമി ചോദിക്കുന്നു. അതായത് ഒരു ജീവനെ നിലനിർത്തേണ്ടതിന്റെ ചുമതല നമുക്കുണ്ട്. ജീവ ഗോസ്വാമി ഒരു ജീവനാണ്. ആ ജീവനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്തും ക്ഷമിക്കാനായിട്ട് നമ്മൾ സന്നദ്ധരാകണം. കൂടാതെ ജീവ ഗോസ്വാമി തന്റെ ഗുരുവിന്റെ അപമാനത്തിന് പകരം ചോദിക്കുകയാണ് ചെയ്തത്. അത്രമാത്രമേ ചെയ്തിട്ടുള്ളൂ. സനാതന ഗോസ്വാമി എല്ലാ ദിക്കിലും നടന്ന് ജീവ ഗോസ്വാമി അന്വേഷിച്ച് പോയപ്പോൾ അവസാനം ഈ മുതലയുടെ ഗുഹയിൽ അദ്ദേഹത്തെ കാണുന്നു. അദ്ദേഹം വളരെ മെലിഞ്ഞ് എണീറ്റിരിക്കാൻ പോലും ആരോഗ്യമില്ലാതെ ഇരിക്കുന്നു. അങ്ങനെ അവസാനം സനാതന ഗോസ്വാമി ജീവ ഗോസ്വാമിയെയും കൊണ്ട് രൂപ ഗോസ്വാമിയുടെ അടുക്കൽ വരുന്നു. എന്നിട്ട് രൂപ ഗോസ്വാമിയെ കൊണ്ട് ആ ജീവ ഗോസ്വാമിക്ക് ക്ഷമ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ രണ്ട് തത്വമാണ് അവിടെ ഈ മഹാഭാഗവതർ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് വൃന്ദാവനത്തിൽ ആരും തന്നെ അഹംഭാവം, അതായത് തനിക്ക് പാണ്ഡിത്യമുണ്ട് എന്നുള്ള
ഭാവം എടുക്കാൻ പാടില്ല. എല്ലാവരും പൂർണ്ണമായിട്ടും 100% വിനയാന്വിതരായിരിക്കണം. അതുകൊണ്ട് മാത്രമാണ് സനാതന ഗോസ്വാമിയും രൂപ ഗോസ്വാമിയും പരാജയം സമ്മതിച്ചത്. കാരണം തങ്ങൾ പണ്ഡിതരാണ് എന്ന് സമർത്ഥിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. രണ്ടാമതായിട്ട് തന്റെ ഗുരുവിന്റെ അപമാനങ്ങളെ, തന്റെ ഗുരുവിനെ സമർത്ഥിക്കാനാണ് ജീവഗോസ്വാമി പരിശ്രമിച്ചത്. അതും ശരിയാണ് എന്ന് അവിടെ സമർത്ഥിക്കുന്നു. അപ്പോൾ ഉത്തമ ഭക്തൻ ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസമുള്ളവനും മറ്റുള്ളവരെ വാദത്തിൽ തോൽപ്പിക്കാൻ കഴിവുള്ളവരുമാണ്. മറ്റുള്ളവരെ ഭഗവാന്റെ തത്വങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിക്കാൻ കഴിവുള്ളവരാണ്. മധ്യമ ഭക്തന് ഭഗവാനിൽ വിശ്വാസമുണ്ടെങ്കിലും ശാസ്ത്രങ്ങളിൽ അത്രമാത്രം അറിവ്, പാണ്ഡിത്യം ഉണ്ടായിരിക്കുകയില്ല. കനിഷ്ഠ ഭക്തൻ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസവുമില്ലാത്തവനാണ്, ശാസ്ത്രങ്ങളിലും പൂർണ്ണമായ അറിവില്ലാത്തവനാണ്. അതാണ് 3 വിധത്തിലുള്ള ഭക്തന്മാരുമായിട്ടുള്ള വ്യത്യാസം. കനിഷ്ഠ ഭക്തന്മാരിലാണ് ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി എന്നിവർ വരുന്നത്, ജ്ഞാനി എന്നിവർ വരുന്നത്. ആർത്തനായിട്ട് ഗജേന്ദ്രൻ, ജിജ്ഞാസു ആയിട്ട് നൈമിഷാരണ്യത്തിലെ ഋഷിമാർ, അർത്ഥാർത്ഥിയായിട്ട് ധ്രുവ മഹാരാജ, ജ്ഞാനിയായിട്ട് 4 കുമാരന്മാരെ പറയുന്നു. അപ്പോൾ ആർത്തനാണെങ്കിലും ആ ഭഗവാനിൽ ശരണാഗതനായതുകൊണ്ട് അദ്ദേഹം ഭഗവാന്റെ അനുഗ്രഹത്താൽ ഗജേന്ദ്രൻ പരിപൂർണ ഭക്തനായിട്ട് മാറുന്നു. ജിജ്ഞാസുവായിട്ടുള്ള നൈമിഷാരണ്യത്തിലെ ഋഷിമാരും ഭഗവാനെ കുറിച്ച് കേട്ട് അവരും പരിശുദ്ധരാകുന്നു. അർത്ഥാർത്ഥി, അതായത് ഭൗതികമായിട്ടുള്ള സമ്പത്തിനെ, പദവിയെ ആഗ്രഹിച്ചുകൊണ്ടാണ് ധ്രുവ മഹാരാജ തപസ്സിനായിട്ട് പോകുന്നത്. പക്ഷേ ആ ഭക്തിയുടെ സേവനത്താൽ അദ്ദേഹവും ഭൗതികതയെ വൈരാഗ്യം വളർത്തിയെടുത്ത് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാകാനായിട്ട് സാധിച്ചു. അതുപോലെ ജ്ഞാനിയായിട്ടുള്ള 4 കുമാരന്മാരും ഭഗവാന്റെ പാദത്തിലെ തുളസിയുടെ ഗന്ധം നുകർന്ന് അവരും പരിശുദ്ധരായി എന്നാണ് പറയുന്നത്. കനിഷ്ഠ ഭക്തരുടെ കൂടുതൽ വിഭജനം. അത്തരം തുടക്കക്കാർ ശുദ്ധഭക്തരുമായി സഹവസിക്കുകയാണെങ്കിൽ 2ാം തലത്തിലേക്കോ, അതായത് മധ്യമ തലത്തിലേക്കോ അല്ലെങ്കിൽ ഉത്തമ തലത്തിലേക്കോ ഉയരാനായിട്ട് സാധ്യതയുണ്ട്. അതാണ് സ്വയം ഉയർത്താനുള്ള മാർഗം. ഒരാൾ ഏതവസ്ഥയിലായാലും ശുദ്ധഭക്തരുമായി സഹവസിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ അവർ 2ാം തലത്തിലേക്കോ അല്ലെങ്കിൽ 1ാമത്തെ തലത്തിലേക്കോ ഉയരുന്നു. അപ്പോൾ നമ്മൾ ഏത് തലത്തിലാണെങ്കിലും, നമ്മളിപ്പോൾ കനിഷ്ഠ ഭക്തന്മാരാണ്, അതുകൊണ്ട് നമ്മൾ ആ ഭക്തിയുടെ സേവനത്തിൽ തന്നെ തുടരണമെന്നുണ്ടെങ്കിൽ ഭക്തന്മാരുമായുള്ള സഹവാസം എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് പറയുന്നു. എങ്കിൽ മാത്രമേ നമുക്ക് മധ്യമ തലത്തിലേക്കാണെങ്കിലും ഉയരാനായിട്ട് സാധിക്കുകയുള്ളൂ. കൃഷ്ണനോട് അടുപ്പം പുലർത്തുന്ന ജ്ഞാനിയായ ഒരു മനുഷ്യൻ അവന്റെ ദുരിതം ലഘൂകരിക്കുന്നതിനോ അഥവാ ധനസമ്പാദനത്തിനോ വേണ്ടിയോ ഒരു തിരിച്ചുവരവും ആഗ്രഹിക്കുന്നില്ല. അതിനർത്ഥം തുടക്കം മുതൽ തന്നെ കൃഷ്ണനോടുള്ള അടുപ്പത്തിന്റെ അടിസ്ഥാന തത്വം കൂടുതലോ കുറവോ സ്നേഹമാണ്. അപ്പോൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഈ 4 കൂട്ടരിലും വെച്ചിട്ട് ജ്ഞാനിയെ എനിക്ക് വളരെയധികം പ്രിയമാണ് എന്ന് പറയുന്നുണ്ട്. അതിന് കാരണം എന്താണ്? ആർത്തനും അർത്ഥാർത്ഥിയും ജിജ്ഞാസുവും ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ജ്ഞാനി ഭഗവാനിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതായത് ജ്ഞാനിക്ക് അറിവുണ്ട്. ജ്ഞാനി എന്ന് പറയുമ്പോൾ ജ്ഞാനം സമ്പാദിച്ചവൻ എന്നർത്ഥം. എന്ത് ജ്ഞാനം? ഭഗവാൻ പരമാത്മാവും ഞാൻ ജീവാത്മാവുമാണ്, ഭഗവാന്റെ അംശമാണ് ഞാൻ, എന്റെ ഡ്യൂട്ടിയാണ് ഭഗവാനെ സേവിക്കേണ്ടത് എന്നുള്ള അറിവുള്ളത് കൊണ്ട് ജ്ഞാനി ഭൗതികമായ ഒരു കാര്യവും നേടാൻ വേണ്ടിയിട്ടല്ലാതെ പരിശുദ്ധമായ ആ ധാർമ്മിക ബോധത്തോടു കൂടിയാണ് ഭഗവാനെ സേവിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഇങ്ങനെയുള്ള 4 സുഹൃത്തുക്കളിലും വെച്ച് ജ്ഞാനി എനിക്ക് പ്രിയപ്പെട്ടവനാണ്. കാരണം ജ്ഞാനി ഭൗതികമായ ഒരു കാര്യവും ഭഗവാനിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. പിന്നെയോ പൂർണ്ണമായിട്ടുള്ള കർത്തവ്യബോധത്തോടു കൂടിയാണ് ജ്ഞാനി ഭഗവാനെ സേവിക്കുന്നത് എന്നർത്ഥം. അതുകൊണ്ട് ആ ജ്ഞാനിയുടെ ഭഗവാനോടുള്ള അടുപ്പത്തിന്റെ തത്വം കൂടുതലോ കുറവോ സ്നേഹമാണ്. ഭഗവാൻ പരമാത്മാവും
ഞാൻ ജീവാത്മാവുമാണ് എന്നുള്ള അറിവോടുകൂടി ഭഗവാനോടുള്ള ആ സ്നേഹത്തിന്റെ ആ ഒരു മാധ്യമത്തിലാണ് ഞാൻ ഈ ഭഗവാനെ സേവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഭഗവാന് പ്രിയങ്കരനാണ്. ജ്ഞാനിയുടെയോ വിവേകശാലിയുടെയോ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടാതെ പരമോന്നതനായ ഭഗവാനെ ആരാധിക്കുക എന്ന തത്വത്തിൽ ഉറച്ചു നിൽക്കാൻ ഒരാൾക്ക് കഴിയില്ല. ജീവിതം എന്ന ശാരീരിക സങ്കല്പത്തിൽ നിന്ന് മുക്തനായ ഒരു വ്യക്തി ശുദ്ധമായ ഭക്തി സേവനത്തിന് യോഗ്യനായ സ്ഥാനാർത്ഥിയാണ് എന്ന് നിഗമനം ചെയ്യാം. അപ്പോൾ ജ്ഞാനിയും വിവേകശാലിയും ശരീരബോധത്തിൽ നിന്ന് ഉയർന്നവരാണ്. താൻ ഈ ശരീരമല്ല, ഭഗവത് അംശമായ ആത്മാവാണ് എന്നുള്ള അറിവോടുകൂടിയാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അങ്ങനെയുള്ള ഉയർന്ന തലത്തിലേക്ക് നമ്മളും ഉയരണം. ശാരീരിക ബോധത്തിൽ ഇരുന്നു കൊണ്ട് ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി ഭഗവാനെ ആരാധിക്കുന്നത് പരിശുദ്ധമായ ഭക്തിയിലേക്ക് നമ്മളെ ഉയർത്തില്ല. അതുകൊണ്ട് ശരീര സങ്കല്പത്തിൽ നിന്ന് ഉയർന്ന് ഭഗവാന്റെ അംശമാണ് എന്നുള്ള ആത്മീയ തത്വത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ജീവിതം എന്ന ശരീര സങ്കല്പത്തിൽ നിന്ന് മുക്തനായ ഒരു വ്യക്തി താൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള ആത്മീയ ആ ഒരു സങ്കല്പത്തിൽ ഇരുന്നു കൊണ്ട് ശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്യണം. അങ്ങനെയുള്ളവരാണ് യോഗ്യനായ വ്യക്തി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വൈകുണ്ഠത്തിൽ നിന്ന് കൃഷ്ണലോകത്തിലേക്ക് ഉയരാൻ സാധിക്കും. ചില ഭക്തന്മാർ വൈകുണ്ഠ ലോകത്തിലേക്ക് ഉയർത്തപ്പെടുമെങ്കിലും അവിടെ നിന്ന് പരിശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്ത് ഗോലോക വൃന്ദാവനത്തിലേക്കും അവർക്ക് ഉയരാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. മുക്തിയുടെ 4 ഘട്ടങ്ങൾ കൈവരിച്ച ചില മുക്തരായ വ്യക്തികൾ കൃഷ്ണനോട് വാത്സല്യം വളർത്തിയെടുക്കുകയും ആത്മീയ ലോകമായ ഗോലോക വൃന്ദാവന ഗ്രഹത്തിലേക്ക് സ്ഥാനക്കയറ്റം നേടുകയും ചെയ്തേക്കാം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇതിനകം വൈകുണ്ഠ ഗ്രഹങ്ങളിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചവരും 4 തരം മുക്തി കൈവശമുള്ളവരും ചിലപ്പോൾ കൃഷ്ണനോട് വാത്സല്യം വളർത്തിയെടുക്കുകയും ഭഗവത് ധാമത്തിലേക്ക് സ്ഥാനക്കയറ്റം ചെയ്യുകയും ചെയ്തേക്കാം എന്ന് പറയുന്നു. അതായത് മുക്തി പോലും ആഗ്രഹിക്കാത്തവർ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം മുക്തിയുടെ 4 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? മുക്തിയുടെ 4 ഘട്ടങ്ങൾ ആരാണ് പറയുക? ഹരേ കൃഷ്ണ. സാലോക്യം, നാലെണ്ണം. സായുജ്യം, സാഷ്ടി. സായുജ്യം ഇല്ല മാതാജി. സായുജ്യം എന്ന് പറയുമ്പോൾ വൈകുണ്ഠ ലോകത്തിൽ കടക്കാൻ പറ്റില്ല. സായുജ്യം എന്നുള്ളത് ഇതാണ്. സായുജ്യം എന്നുള്ളത് ബ്രഹ്മജ്യോതി ലയിക്കുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മജ്യോതി ലയിക്കുന്നതിനെയാണ് സായുജ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒരെണ്ണം സാമീപ്യം, ഭഗവാനോടൊപ്പം വൈകുണ്ഠ ലോകങ്ങളിൽ വസിക്കുക, സാമീപ്യം. പിന്നെ സാരൂപ്യം, ഭഗവാനെ പോലെ ഗജേന്ദ്രന് ഭഗവാനെ പോലെ ചതുർഭുജധാരിയായിട്ടുള്ള അല്ല അതുപോലെ കാർമേഘ വർണ്ണത്തിലുള്ള രൂപവും ചതുർഭുജ ശരീരവും ലഭിക്കുന്നു ഗജേന്ദ്രന്. അത് സാരൂപ്യം. പിന്നീട് സാഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഷ്ടി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും ആ ഭക്തനും കൂടെ ലഭിക്കുന്നു. പിന്നീട് സാലോക്യം, സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സാഷ്ടി, സാലോക്യം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠ ലോകങ്ങളിൽ താമസിക്കാനായിട്ട് സാധിക്കുക. ഈ 4 വിധത്തിലുള്ള മുക്തിയും നേടിയിട്ട് വൈകുണ്ഠ ലോകങ്ങളിൽ താമസിക്കുന്നവരും ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തിനോടുള്ള ആ ഒരു അടുപ്പം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ, മനസ്സിൽ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ അവർക്ക് വൈകുണ്ഠ ലോകങ്ങളിൽ നിന്ന് ഉയർന്ന് ഗോലോക വൃന്ദാവനത്തിലേക്കും ഉയരാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോഴോ അത് എത്രമാത്രം ഉന്നതമാണ് എന്ന് നോക്കുക. അപ്പോൾ മുക്തിയുടെ 4 ഘട്ടങ്ങൾ കൈവരിച്ച ചില മുക്തരായ വ്യക്തികൾ കൃഷ്ണനോട് വാത്സല്യം വളർത്തിയെടുക്കുകയും ആത്മീയ ലോകമായ ഗോലോക വൃന്ദാവന ഗ്രഹത്തിലേക്ക് സ്ഥാനക്കയറ്റം നേടുകയും ചെയ്തേക്കാം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ
ഇതിനകം വൈകുണ്ഠ ഗ്രഹങ്ങളിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചവരാണവർ. അതായത് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് പരമാത്മ സാക്ഷാത്കാരം നേടി. അതായത് നമ്മൾ 6-ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്, പരമാത്മ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് യോഗ സാധനകളെല്ലാം ചെയ്തിട്ട് പരമാത്മ സാക്ഷാത്കാരം നേടി സമാധിയിൽ ഭഗവാന്റെ ധാമത്തിലേക്കെല്ലാം പോകുന്നവർ. അങ്ങനെ ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചവരും ചിലപ്പോഴാണ് പറയുന്നത് കൃഷ്ണനോട് വാത്സല്യം വളർത്തിയെടുക്കുകയും അങ്ങനെ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയരാൻ അവർക്ക് സാധിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ മുക്തിയും കൂടെ അവർക്ക് ഇഷ്ടമല്ല എന്ന് വെച്ചാൽ ഇഷ്ടമല്ല എന്നല്ല, മുക്തിയെയും കൂടെ അവർ മറികടക്കുന്നു. ഭക്തിയുത സേവനം എന്നുള്ളത് മുക്തിയെയും മറികടക്കുന്നു. കാരണം വൈകുണ്ഠ ലോകങ്ങളിൽ ഇങ്ങനെ ഐശ്വര്യവും ഇതെല്ലാം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുകയാണ് വൈകുണ്ഠ ലോകങ്ങളിൽ നടക്കുന്നത്. നേരെ മറിച്ച് ഗോലോക വൃന്ദാവനത്തിലാണെങ്കിലോ ഭഗവാനെ പല വിധത്തിൽ സേവിക്കാൻ സാധിക്കുന്നു. പ്രധാന 5 രസങ്ങളിൽ, അതായത് ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം, ഇങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്യാനായിട്ട് ഗോലോക വൃന്ദാവനത്തിൽ കൃഷ്ണനോട് സേവനങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു. എന്നാൽ വൈകുണ്ഠ ലോകങ്ങളിലാണെങ്കിലോ ശാന്തവും ദാസ്യവും രസങ്ങൾ, 2 രസങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ മറ്റുള്ള 3 വിധത്തിലുള്ള ഭക്തിയുത സേവനങ്ങൾ ഇല്ല. നേരെ മറിച്ച് വൈകുണ്ഠ ലോകങ്ങളിൽ ഭഗവാന്റെ അതേ രൂപത്തിൽ അവിടെ വസിക്കാം, ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുന്നു. വൈകുണ്ഠ ലോകങ്ങളിൽ നമുക്ക് താമസിക്കാൻ സാധിക്കും. പക്ഷെ അവിടെ വാത്സല്യഭാവത്തിലോ മാധുര്യഭാവത്തിലോ അല്ലെങ്കിൽ സഖ്യഭാവത്തിലോ ഭഗവാനെ സേവിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഭഗവാൻ കൃഷ്ണനോട് വാത്സല്യം വളർത്തിയെടുത്ത് പല വിധത്തിൽ ഭഗവാനെ സേവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാന്റെ ഗോലോകധാമത്തിലേക്ക് ഉയരാം. എങ്ങനെ? ആ ഭഗവാനോടുള്ള ആ ഒരു രസം വളർത്തിയെടുക്കണം നമ്മൾ. പരമോന്നത ഭഗവാന്റെ പലതരം ഭക്തന്മാരിൽ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നവൻ വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ മുൻനിര 1-ാം ക്ലാസ് ഭക്തനായി കണക്കാക്കപ്പെടുന്നു. അത്തരം ഒരു ഭക്തൻ ഒരിക്കലും വൈകുണ്ഠത്തിലെയോ ദ്വാരകയുടെയോ സമൃദ്ധിയാൽ ആകർഷിക്കപ്പെടുന്നില്ല. അപ്പോൾ ദ്വാരകയിലും വൈകുണ്ഠത്തിലും എല്ലാം തന്നെ ഐശ്വര്യമാണ് പ്രധാനമായിട്ടുള്ളത്. അതായത് വൃന്ദാവനത്തിൽ, മധുരയിൽ ഭഗവാൻ താമസിച്ചിരുന്ന സ്ഥലത്ത്, നമ്മുടെ ഭാരതത്തിലെ വൃന്ദാവനത്തിലെല്ലാം തന്നെ ഐശ്വര്യമല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെയോ പരിശുദ്ധ പ്രേമ ഭക്തിയാണ് നിറഞ്ഞിരുന്നത്. എന്നാൽ ദ്വാരക ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. അതുപോലെ വൈകുണ്ഠ ലോകങ്ങൾ ഭഗവാന്റെ ആ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. അപ്പോൾ ആ ഐശ്വര്യത്തിലോ ആകർഷിക്കപ്പെടാത്തവർ, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ആകർഷിക്കപ്പെടുന്നവർ, ഭഗവാന്റെ പ്രേമഭക്തിയിലേക്ക് ആകർഷിക്കപ്പെടുന്നവർ, അവർക്ക് ദ്വാരകയുടെയും വൈകുണ്ഠത്തിന്റെയും ഐശ്വര്യം അത്രയ്ക്ക് സ്വീകാര്യമാകുന്നില്ല. അവർക്ക് ഭഗവാനെ സേവിക്കാനാണ് ആഗ്രഹം. പല വിധത്തിൽ മയിലായിട്ട്, മാനായിട്ട്, പശുക്കുട്ടിയായിട്ട്, ഗോപാലന്മാരായിട്ട്, ഗോപികമാരായിട്ട് ഭഗവാനെ വാത്സല്യ, മാധുര്യ, സഖ്യരസത്തിൽ ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിക്കുന്നവർ അവരെന്ത് ചെയ്യുന്നു? അവർ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ഭഗവാൻ കൃഷ്ണൻ ഭരിച്ചിരുന്ന രാജകീയ നഗരം ദ്വാരക, അതിന്റെ ഗോകുലത്തിലെ അല്ലെങ്കിൽ വൃന്ദാവനത്തിലെ ഭഗവാന്റെ വിനോദങ്ങളാൽ ആകർഷിക്കപ്പെടുന്ന ഭക്തർ ഏറ്റവും ഉയർന്ന ഭക്തന്മാരാണ് എന്നാണ് ശ്രീല രൂപ ഗോസ്വാമിയുടെ നിഗമനം. അപ്പോൾ ദ്വാരകയും വൈകുണ്ഠവുമെല്ലാം സമൃദ്ധി നിറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ ഭഗവാൻ ഐശ്വര്യത്തോടുകൂടി രാജാവായിട്ട്, എല്ലാ ലോകങ്ങളുടെയും അധിപനായിട്ട് പ്രതാപത്തോടുകൂടി വാഴുന്നു. അവിടെ ശാന്തിയോടെയും പിന്നെ ദാസ്യത്തിന്റെയും സേവനം മാത്രമേ ഉള്ളൂ. എന്നാൽ ഗോലോക വൃന്ദാവനത്തിൽ ഈ 5 വിധത്തിലുള്ള സേവനങ്ങളും ഭഗവാനെ നേരിട്ട് സേവിക്കാൻ സാധിക്കുന്നത് കൊണ്ട് അതിൽ ആകർഷിതരാകുന്ന ഭക്തർ അവിടേക്ക് ഉയരാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർക്ക് ഭഗവാന്റെ ഐശ്വര്യത്തിൽ താല്പര്യം ഉണ്ടാകുന്നില്ല. പരിശുദ്ധരായ വൈഷ്ണവരെ കുറിച്ചാണ് ഇനി 5-ാമത്തെ അധ്യായത്തിന്റെ ഒരു ചുരുക്കമാണ് ഇനി പറയുന്നത്. അതായത് ഭക്തി യുത സേവനത്തിന്റെ പരിശുദ്ധി.
അതായത് ആർക്കെല്ലാം ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരാൻ സാധിക്കും? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, അറ്റ്ലീസ്റ്റ് പ്രഭുപാദ പറയുന്നുണ്ട്, നമ്മൾ സത്വഗുണത്തിലാണെങ്കിലും നിലനിൽക്കാനായിട്ട് പരിശ്രമിക്കണം. കാരണം സത്വഗുണത്തിലുള്ളവരെ ബ്രാഹ്മണർ എന്ന് വിളിക്കുന്നു. അവർക്ക് അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ സേവനത്തിലേക്ക് ആകർഷണം ഉണ്ടാവുന്നു. അതുകൊണ്ട് സത്വഗുണത്തിലാണെങ്കിലും നമ്മൾ നിൽക്കണം എന്ന് പഠിക്കുന്നു. പക്ഷേ ഇവിടെ പ്രഭുപാദ പറയുന്നത്, അല്ലെങ്കിൽ രൂപ ഗോസ്വാമി പറയുന്നത് എന്താണ്? അങ്ങനെ സത്വഗുണത്തിലുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ ഭക്തരാകാൻ സാധിക്കുകയുള്ളൂ? അല്ലാത്തവർക്ക് പ്രഭുപാദ എങ്ങനെയാണ് അപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ മദ്യവും മാംസവും എല്ലാം കഴിക്കുന്നവരെ പ്രഭുപാദർക്ക് എങ്ങനെ ഭക്തന്മാരാക്കാൻ സാധിച്ചു? അവരെല്ലാവരും ബ്രാഹ്മണരല്ലേ? അവരെ ബ്രാഹ്മണരാക്കി പ്രഭുപാദ. അവർക്ക് പൂണൂല യജ്ഞോപവിധം കൊടുക്കുന്നു, അവർക്ക് ബ്രാഹ്മണീയ ദീക്ഷ കൊടുക്കുന്നു, അവർ ഭഗവാനെ സേവിക്കുന്നു. അപ്പോൾ അതെല്ലാം തെറ്റാണോ? അല്ല എന്ന് രൂപഗോസ്വാമി പറയുന്നു. ചൈതന്യ മഹാപ്രഭു ആ ഉത്തരവ് പുറപ്പെടുവിച്ചു. ലോകമെമ്പാടും നിരവധി പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഉള്ളതിനാൽ എന്റെ നാമം അവിടെയെല്ലാം സ്ഥാപിക്കപ്പെടും എന്ന് ചൈതന്യ മഹാപ്രഭു പറയുകയുണ്ടായി. എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും എല്ലാ ദിക്കിലും എന്റെ നാമം പ്രചരിക്കും എന്ന് ചൈതന്യ മഹാപ്രഭു മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഞങ്ങൾ അത് ചെയ്യാൻ ശ്രമിക്കുന്നു. പ്രഭുപാദ പറയുകയാണ്, ഞങ്ങൾ ആ കാര്യം ചൈതന്യ മഹാപ്രഭുവിന്റെ ആ പ്രസ്താവനയെ സ്ഥിരീകരിക്കാൻ, അതിനെ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് അവിടുത്തെ നാമം സ്ഥാപിക്കണം എന്നതിനർത്ഥം അവർ യവനന്മാരായോ മ്ലേച്ഛന്മാരായോ നിലനിൽക്കണമെന്നില്ല. അവർ ചൈതന്യ ഭഗവാനെ അറിയണം എന്നാണ്. അപ്പോൾ യവനന്മാരും മ്ലേച്ഛന്മാരുമാണ് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ളവർ. കാരണം അവർ മദ്യ ലഹരി പദാർത്ഥങ്ങളെല്ലാം കഴിക്കുന്നു, പിന്നെ മാംസാഹാരം മാത്രം കഴിക്കുന്നു. അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് യാതൊന്നുമില്ല. അപ്പോൾ അവരെ എങ്ങനെ കൺവെർട്ട് ചെയ്യാൻ സാധിക്കും? അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് അവർ അറിയണം, അത്രമാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ എല്ലാവരെയും വൈഷ്ണവ, പരിശുദ്ധ വൈഷ്ണവ എന്ന സ്ഥാനത്തേക്ക് ഉയർത്തണം എന്നതാണ് വസ്തുത എന്നാണ് പ്രഭുപാദ പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പ്രഭുപാദ പറയുന്നത് ഈ 5-ാമത്തെ അധ്യായത്തിൽ പ്രഭുപാദ പറയുന്നുണ്ട് എങ്ങനെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹത്തിന്റെ ആ സമയത്ത് എങ്ങനെ അദ്ദേഹം ആ സമയത്തെ ബ്രാഹ്മണരുടെ ആ സിദ്ധാന്തങ്ങളെ എല്ലാം തിരസ്കരിച്ച് ധിക്കരിച്ച് അദ്ദേഹം എങ്ങനെ സാധാരണക്കാരെയും കൂടെ ഭക്തന്മാരാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നത്, നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം പുരോഹിത വർഗത്തിലെ ഒരു വിഭാഗം നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. അവർ തങ്ങൾ സ്വയം ഗോസ്വാമിമാരാണ്, അതായത് മനുഷ്യജാതിയിൽ നിത്യാനന്ദ വംശമാണ് ഞങ്ങൾ, ഏറ്റവും ഉയർന്ന ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമേ ഭക്തിയുടെ സേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളൂ എന്നവർ വാദിച്ചു. പക്ഷേ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അവരുടെ വാദത്തെ ഖണ്ഡിച്ചു. കാരണം ഒരു വംശത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പരിശുദ്ധ ഭക്തന്മാരായി തീർന്നു എന്ന് അവകാശപ്പെടാൻ സാധിക്കുക? അപ്പോൾ അവരുടെ ഉള്ളിൽ ഭഗവാനോടുള്ള ഭക്തി വിശ്വാസമില്ലാതെ ഒരാൾക്ക് എങ്ങനെ ഭക്തന്മാരാകാൻ സാധിക്കും? ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്ന ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശക്തനായ ആചാര്യൻ ഈ അവകാശവാദത്തെ തകർത്ത് കളയുന്നത് വരെ ഇക്കൂട്ടർ അവരുടെ കൃത്രിമ അധികാരം ചെലുത്തി വന്നപ്പോൾ ആ സമയത്തെ ബ്രാഹ്മണന്മാർ അവർ ജാതി ബ്രാഹ്മണരായിരുന്നു. അവർ എന്ത് ചെയ്യുന്നു? അവർ മറ്റുള്ളവർക്ക് ആ ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അധികാരം കൊടുത്തിരുന്നില്ല. അവർ എത്രമാത്രം പരിശുദ്ധ ഭക്തന്മാരാണെങ്കിലും അമ്പലത്തിൽ കയറാനോ ഭഗവാന്റെ സേവകൾ ചെയ്യാനോ അവർ അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഇവർ എത്രമാത്രം അധപ്പതിച്ചിരുന്നെങ്കിലും തങ്ങൾക്കാണ് ഭഗവാനെ സേവിക്കാനുള്ള അവകാശം എന്നവർ വാദിച്ചിരുന്നു. എന്നാൽ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ കഠിനമായ സമരം തന്നെ ചെയ്തു, ഒടുവിൽ ജയിച്ചു. അങ്ങനെ ഭക്തിയുടെ സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ല എന്ന് അദ്ദേഹം സ്ഥാപിച്ചു. നേരെ മറിച്ച് അതിനു പുറമെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ ആര് തന്നെയായാലും അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി കണക്കാക്കാനും തുടങ്ങി. അങ്ങനെ ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ആ പ്രചാരണം മൂലം, ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള സമരത്തിന്റെ വിജയം മൂലം അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്ന
പ്രഭുപാദരും എന്ത് ചെയ്തു? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഉപദേശപ്രകാരം അദ്ദേഹം പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയി യവനന്മാരും മ്ലേച്ഛന്മാരുമായിരുന്ന ആ പാശ്ചാത്യ തലമുറയെ അദ്ദേഹം എന്ത് ചെയ്തു? ആ ഭക്തിയുത സേവനത്തിലൂടെ അവരെയും ബ്രാഹ്മണരായിട്ട് കൺവെർട്ട് ചെയ്യാൻ പ്രഭുപാദർക്ക് സാധിച്ചു. അവരെ പരിശുദ്ധ ബ്രാഹ്മണ തലത്തിലേക്ക് അദ്ദേഹം ഉയർത്തി. അവരുടെ ആ 4 യമനിയമങ്ങൾ പാലിപ്പിച്ച് ഭഗവാന്റെ നാമജപം ചെയ്ത് അവരെ പരിശുദ്ധരാക്കി ഉയർത്താൻ പ്രഭുപാദർക്ക് സാധിച്ചു. അപ്പോൾ അങ്ങനെ ഇവിടെ പറയുന്നത് ഭക്തിയുത സേവനം എന്നുള്ളത് ആരുടെയും കുത്തകയല്ല എന്ന് മനസ്സിലാക്കണം. കാരണം എല്ലാ ജീവനും ഭഗവത് അംശമാണ്. അപ്പോൾ അവർ ഏത് രാജ്യത്ത് ജീവിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം. പിന്നെയോ എല്ലാവർക്കും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനിലേക്ക് എത്താനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാം അവരുടെ റൈറ്റ് ആണ്, എല്ലാവരുടെയും റൈറ്റ് ആണ്. എല്ലാവർക്കും അവകാശമുണ്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ, എല്ലാവർക്കും ഭഗവാനെ സേവിക്കാൻ അവകാശമുണ്ട്. എല്ലാവരും ഭഗവത് അംശമായതുകൊണ്ട് അപ്പോൾ അവരുടെ ആ ഒരു അവകാശത്തെ നമ്മൾക്ക് നിഷേധിക്കാൻ സാധ്യമല്ല. അവർ ഏത് ജന്മത്തിൽ, ഏത് വീട്ടിൽ ജനിച്ചു, ഏത് കുടുംബത്തിൽ ജനിച്ചു, ഏത് സമൂഹത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് അവരുടെ അവകാശത്തെ നമുക്ക് ധിക്കരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് എല്ലാ ദിക്കിലും എല്ലാവർക്കും തുല്യമായിട്ട് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനുള്ള അവകാശം കൊടുക്കണം. നിങ്ങൾ ഭഗവാന്റെ ഭക്തന്മാരാണ്, ഭഗവാനിൽ വിശ്വാസമുണ്ട്, നിങ്ങൾ യമനിയമങ്ങൾ പാലിക്കാൻ നിങ്ങൾക്ക് സാധ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്തരാകാനുള്ള യോഗ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്ര മാത്രമേ ഉള്ളൂ. പടിഞ്ഞാറൻ നാടുകളിൽ ഞങ്ങളുടെ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന ശില ഞങ്ങളുടെ ആത്മീയ ആചാര്യനായ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി പ്രഭുപാദരുടെ ഈ കാഴ്ചപ്പാടാണ്. അദ്ദേഹത്തിന്റെ നിയോഗത്തെ അടിസ്ഥാനമാക്കി പാശ്ചാത്യ നാടുകളിലെ എല്ലാ വിഭാഗത്തിൽ നിന്നുമുള്ള ആളുകളെയും ഞങ്ങൾ പ്രസ്ഥാനത്തിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ബ്രാഹ്മണരെന്ന് പറയുന്ന കുടുംബത്തിൽ ജനിക്കാത്തവർക്കും ഭഗവാന്റെ ഭക്തന്മാരായി ബ്രാഹ്മണീയത്തിലേക്ക് ഉയരാനുള്ള അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഭക്തിയുടെ സേവനം നടത്തുകയും കൃഷ്ണാവബോധം നേടുകയും ചെയ്യുക എന്നത് ഓരോരുത്തരുടെയും ജന്മ അവകാശമാണ് എന്ന് ശ്രീല രൂപ ഗോസ്വാമി എടുത്തു പറയുന്നു. അതായത് ഇത് എല്ലാവരുടെയും ജന്മാവകാശമാണ്. ഭൗതിക പ്രപഞ്ചത്തിൽ ജനിച്ചിട്ടുള്ള ഓരോരുത്തരുടെയും അവകാശമാണ് ഭഗവാനെ മനസ്സിലാക്കുക, കൃഷ്ണാവബോധത്തിലേക്ക് ഉയരുക എന്നുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് അതിന്റെ ഉദാഹരണമായിട്ട് രൂപ ഗോസ്വാമി പറയുന്നത് എന്താണ്? യഥാ കഞ്ചനതം യാതി കംസ്യാം രസവിധാനതഃ. എങ്ങനെയാണോ ഒരു വെള്ളോട് എന്ന് പറയുമ്പോൾ ബെൽ മെറ്റൽ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, ആ വെള്ളോടിനെ ആ രാസപദാർത്ഥങ്ങളുമായിട്ട് മിശ്രണം ചെയ്യുമ്പോൾ അത് സ്വർണമായിട്ട് മാറുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തഥാ ദീക്ഷവിധാനേന ദ്വിജത്വം ജായതേ നൃണാം. വൈഷ്ണവ ആരാധനയിലേക്ക് അല്ലെങ്കിൽ ഒരു വൈഷ്ണവനായിട്ട് ഒരാളെ നമുക്ക് മാറ്റാം. എങ്ങനെ? ദീക്ഷവിധാനേന. ആ ഒരു ഗുരുവിനെ സമീപിച്ച് ഗുരുവിന്റെ ശിക്ഷണങ്ങളെല്ലാം സ്വീകരിച്ച് ഗുരുവിനെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ആ ഗുരുവിന്റെ ശിഷ്യനാകുന്നതോടുകൂടി വൈഷ്ണവനായിട്ട് മാറാൻ സാധിക്കും. നമുക്ക് ഒരേ ഒരു യോഗ്യത വേണ്ടത്, നമുക്കൊരു ഗുരു ഉണ്ടായിരിക്കണം. ആ ഗുരുവിനെ നമ്മൾ പൂർണ്ണമായിട്ട് അനുസരിക്കണം. ഭഗവാനിൽ പരിപൂർണമായിട്ടുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം. അപ്പോൾ ഭഗവാനിൽ വിശ്വാസവും ഗുരുവിനെ അനുസരിക്കാനുള്ള മനസ്സും ഉണ്ടെങ്കിൽ ആർക്കും തന്നെ വൈഷ്ണവനായിട്ട് മാറാൻ സാധിക്കും എന്നാണ് രൂപ ഗോസ്വാമി പറയുന്നത്. വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണനായി തീരും. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്നാണ് ഗ്രന്ഥത്തിൽ പറയുന്നത്. ഒരു യഥാർത്ഥ ആത്മീയ ആചാര്യന് ആരെ വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാനാകും. അങ്ങനെ ആർക്കും ഉത്തമ ബ്രാഹ്മണനാകാൻ സാധിക്കും. പക്ഷെ മാറ്റാൻ ശ്രമിക്കുന്ന ആ ഗുരു ആരായിരിക്കണം? അദ്ദേഹം ഉത്തമ ഭക്തനായിരിക്കണം, അദ്ദേഹം പരിശുദ്ധ ഭക്തനായിരിക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് തന്റെ ശിഷ്യനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ഉണ്ടാകുന്നു. ആ ശിഷ്യനെ അദ്ദേഹത്തിന് അനുഗ്രഹിച്ച് ഭക്തിയുടെ സേവനത്തിലൂടെ ഒരു ഭക്തനാക്കി ഉയർത്താൻ സാധിക്കും. ആ ഭക്തന്റെ ജാതിയോ ജന്മമോ ഒന്നും തന്നെ അവിടെ പ്രശ്നമല്ല എന്നാണ് പറയുന്നത്. സാഹചര്യം അനുസരിച്ച് എന്തെങ്കിലും വീഴ്ചയുണ്ടായാലും
വൈഷ്ണവർക്ക് പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരുന്നില്ല. ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ട ഒരാൾക്ക് കർമ്മവുമായോ ജ്ഞാനവുമായോ യാതൊരു ബന്ധവുമില്ല. ഇതും തന്നെ ഭഗവാൻ 9-ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതായത് എന്തെങ്കിലും ഒരു ഭക്തൻ എന്തെങ്കിലും വീഴ്ച പറ്റിയാലും ആ ഭക്തന്റെ വീഴ്ചയെ ഭക്തനെ നമ്മൾ അപമാനിക്കരുത്. കാരണം ക്രമേണ ആ ഭക്തൻ പരിശുദ്ധിയിലേക്ക് ഉയരുന്നു. കാരണം ഭഗവാൻ ആ ഭക്തനെ പരിശുദ്ധിയിലേക്ക് നയിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അവരവരുടെ ധർമ്മം കൃത്യമായി അനുഷ്ഠിച്ചു പോന്നാൽ പതനത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. ഇനി ഒരു പതനം സംഭവിച്ചാൽ തന്നെ വൈഷ്ണവൻ പ്രായശ്ചിത്തം ചെയ്യേണ്ടതില്ല. തുടർന്നും ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായി പാലിക്കുക മാത്രമേ വേണ്ടൂ. ഇതാണ് ഭക്തി സമ്പ്രദായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അത്ഭുതം എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് പോലെ ഭക്തിയുടെ സേവനം ഏറ്റെടുത്തുകൊണ്ട് ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഭഗവാനെ സേവിക്കുന്ന ഒരാൾ ചിലപ്പോൾ അയാൾക്ക് പതനം സംഭവിച്ചു എന്നും വരാം. എങ്കിലും അയാൾ പ്രായശ്ചിത്തമായിട്ട് പല പല വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വേദങ്ങളിൽ പറയുന്നതും കൂടെ വേദേശ സർവൈർ അഹമേവ വേദ്യതേ, ഭഗവാനെ അറിയാനാണ്. അപ്പോൾ ഭഗവാനെ അറിഞ്ഞ ഭഗവാനെ സേവിക്കുന്ന ആ ഭക്തൻ ക്രമേണ പരിശുദ്ധനായിക്കൊള്ളും എന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. അങ്ങനെയുള്ള ഭക്തൻ അബദ്ധത്താൽ എന്തെങ്കിലും തെറ്റുകൾ ചെയ്താലും അയാളുടെ ഭക്തിയുടെ സേവനം മൂലം ഭഗവാൻ സ്വയം പരമാത്മാവായിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് മാറ്റങ്ങൾ വരുത്തുന്നു. യാദൃച്ഛികമായോ അബദ്ധമായോ നിഷിദ്ധമായ എന്തെങ്കിലും ചെയ്താൽ അവൻ എന്തെങ്കിലും ശുദ്ധീകരണ ചടങ്ങുകൾ നടത്തേണ്ട ആവശ്യമില്ല. ഭഗവാൻ തന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഭക്തന്റെ ആകസ്മികമായ തെറ്റിനോട് അനുകമ്പ കാണിക്കുകയും ഉള്ളിൽ നിന്ന് അവനെ തിരുത്തുകയും ചെയ്യുന്നു എന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഉദ്ധവ, പൂർണ്ണമായ കീഴടങ്ങൽ അതായത് ശരണാഗതി എന്നിൽ അഭയം തേടുകയും എന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും എല്ലാ കർമ്മങ്ങളും ചുമതലകളും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഏതൊരാളെയും ഒന്നാം തരം മനുഷ്യനായി കണക്കാക്കണം. ഭഗവാൻ പറയുന്നത് പൂർണ്ണമായിട്ടും ഭഗവാനിൽ ശരണാഗതനാകുക, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക, എല്ലാ കർമ്മങ്ങളും ചുമതലകളും അതായത് ഭഗവാൻ 18-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ സർവധർമാൻ പരിത്യജ്യ, ഭൗതികമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ച് എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് ഭഗവാന് പൂർണ്ണമായിട്ടും ശരണാഗതനായിട്ടുള്ള ഒരാൾ ഒന്നാം തരം അതായത് ഉത്തമ ഭക്തനാണ് എന്ന് പറയുന്നു. ഭക്തി സേവനത്തിന്റെ ഒറ്റയടിക്ക് ആരെങ്കിലും എല്ലാ ബാധ്യതകളും ഉപേക്ഷിച്ച് പരമോന്നതനായ ഭഗവാന് കീഴടങ്ങുകയാണെങ്കിൽ അവൻ ഇനിമേൽ കടക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേതെങ്കിലും പ്രയോജന സ്രോതസ്സിന് ബാധ്യസ്ഥനമല്ല. അതായത് കടക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കടങ്ങളുണ്ട് എന്ന് പറയുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ജനിക്കുന്നതോടുകൂടി നമ്മൾ നമ്മുടെ അച്ഛനമ്മമാർക്ക് ബാധ്യസ്ഥരാണ്. നമ്മൾ ഏത് കുടുംബത്തിൽ ജനിച്ചോ നമ്മുടെ പിതൃക്കളോട് നമുക്ക് ബാധ്യതയുണ്ട്. കൂടാതെ നമ്മൾ ധാർമ്മിക ഗ്രന്ഥങ്ങൾ വായിക്കുന്നു, ഭാഗവതം, ഭഗവത്ഗീത, ഇതെല്ലാം എഴുതിയതാരാണ്? വ്യാസദേവൻ. അപ്പോൾ ആ മുനിമാരോട് നമുക്ക് കടപ്പാടുണ്ട്. അവരാണ് നമുക്ക് ആത്മീയമായ വഴികൾ കാണിച്ചു തരുന്നത്. കൂടാതെ ദേവന്മാരാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. നമുക്ക് യഥാസമയം വെള്ളം, വെളിച്ചം വായു മുതലായവ തരുന്നത് ദേവന്മാരാണ്. ആ ദേവന്മാരോട് നമുക്ക് കടപ്പാടുണ്ട്. പിന്നെ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലെ നമ്മുടെ ബന്ധുമിത്രാദികളോട് നമുക്ക് കടപ്പാടുണ്ട്, സമൂഹത്തിനോട് കടപ്പാടുണ്ട്. ഇത്രയും കടപ്പാടുകളെല്ലാം ഭൗതിക തലത്തിൽ ജീവിക്കുന്ന നമ്മൾ ചെയ്തു തീർക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ പറയുന്നത് ഒറ്റയടിക്ക് നമ്മൾ ഭഗവാന് ശരണാഗതനായി കഴിഞ്ഞാൽ നമ്മുടെ വീട്, കുടുംബം ഇതെല്ലാം ഉപേക്ഷിച്ച് കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് കൃഷ്ണന് മാത്രം സേവ ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഭക്തന്മാരുമായിട്ട് നമ്മൾ ചേരുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ആരോടും കടപ്പാടില്ല എന്നാണ് ഭഗവാനും പറയുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ എന്ന് പറയുന്നു. കാരണം മറ്റുള്ള കടമകൾ നിറവേറ്റാൻ നമുക്ക് സാധിക്കുകയില്ലല്ലോ എന്ന് ചിലർ ചിന്തിച്ചേക്കാം. പക്ഷെ ഭഗവാൻ പറയുന്നു, സംശയിക്കേണ്ട, മാ ശുചഃ, പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കിക്കൊള്ളാം. കാരണം
ഈ ധർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മൾ പരിശുദ്ധരാകാനും ഭഗവാനിലേക്ക് എത്തിച്ചേരാനുമാണ്. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് ഭഗവാന് ശരണാഗതനായി ഭഗവാനിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് ഈ മധ്യത്തിലുള്ള ആ ഓൺ ദ വേ ഉള്ള എല്ലാ ധർമ്മങ്ങളും തന്നെ നമ്മൾ പാലിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അച്ഛനമ്മമാരെ നമ്മുടെ സ്വധർമ്മം ചെയ്യുന്നതും ദേവന്മാരെ ആരാധിക്കുന്നതും ഋഷിമാരെ എല്ലാം ആരാധിക്കുന്നതും പിതൃക്കൾക്ക് പിണ്ടമിടുന്നതും എല്ലാം തന്നെ അത് നമ്മുടെ കർത്തവ്യമാണ്. അങ്ങനെ നമ്മൾ നിഷ്കാമമായിട്ട് പ്രവർത്തിച്ച് പരിശുദ്ധിയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പരിശുദ്ധിയിലേക്ക് ഉയർന്ന് ക്രമേണ പടിപടിയായി നമ്മൾ ഭക്തിയിലേക്ക് ഉയരുന്നു. പക്ഷേ ഒറ്റയടിക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ മാത്രം സേവിക്കുന്നതാണ് എന്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കി ഭഗവാനെ സേവിക്കാൻ നമ്മൾ ആഗ്രഹിച്ചാൽ അതിൽ തെറ്റൊന്നുമില്ല. അത് നമ്മളെ പരിപൂർണരാക്കുന്നു. ഭഗവാൻ നമ്മളെ പിന്നീട് സംരക്ഷിക്കുന്നു. അതുകൊണ്ട് നമുക്ക് പിന്നീട് ഒരു ബാധ്യതയും ഉണ്ടാകുന്നില്ല. നമ്മൾ ആരുടെയും കടക്കാരല്ല. കാരണം എല്ലാവരുടെയും നാഥനായിട്ടുള്ള ഭഗവാനെയാണ് നമ്മൾ സേവിക്കുന്നത്. ആ ഭഗവാൻ നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ മുക്തരാക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് 3, 4, 5 അധ്യായങ്ങൾ. 3 അധ്യായങ്ങൾ നമ്മൾ ഇന്ന് പഠിക്കുകയുണ്ടായി. ഇനി അടുത്തത് 6-ാമത്തെ അധ്യായം, ഭക്തി സേവനം എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്, അതിനുള്ള ആ 64 നിയമങ്ങളും നിബന്ധനകളും എല്ലാമാണ് ഇനി അടുത്ത അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഹരേ കൃഷ്ണ.